ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മിലിതം തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ കൃഷ്ണ ഗോകുല ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മുടെ 17 ഹരേ കൃഷ്ണ സന്യാസത്തിന്റെ പരിപൂർണതയാണ്. ഹരേ കൃഷ്ണ. അധ്യായം 18 സന്യാസത്തിന്റെ പരിപൂർണത. അപ്പൊ നമ്മൾ ഇന്നലെ അതിനു മുന്നേ 17ാമത്തെ അധ്യായത്തില് എന്തൊക്കെയാ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു? ഇന്നലെ യജ്ഞം, ദാനം, തപസ്സിനെ പറ്റി നമ്മളെ പല രീതിയിൽ ത്രിഗുണങ്ങൾ സ്വാധീനിക്കുന്നു പറഞ്ഞു. ഓരോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണശീലങ്ങൾ പറഞ്ഞു, യജ്ഞങ്ങൾ പറഞ്ഞു, ദാനങ്ങൾ പറഞ്ഞു, അതുപോലെ തന്നെ തപസ്സിനെ കുറിച്ച് പറഞ്ഞു അല്ലെ. മൂന്ന് കാര്യങ്ങള് 4 എണ്ണം പറഞ്ഞു നമ്മൾ. യജ്ഞം, ദാനം, തപസ്, പിന്നെ ഭക്ഷണശീലങ്ങൾ, ഓരോ ഗുണത്തിലുള്ളവരെയും കുറിച്ച് പറഞ്ഞു. അതിനുശേഷം പിന്നെ നമ്മൾ എന്താ പറഞ്ഞത്? ഓം തത്സത്. ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും ഓം സത് സത് പറയണം എന്ന് പറഞ്ഞാല് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ അതിനെന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് ഭഗവാന് സമർപ്പിക്കുന്നതോട് കൂടി അതെന്താണ്, അത് ഇല്ലാതാകുന്നു എന്ന് പറഞ്ഞു അല്ലെ. പിന്നെ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കുന്നതാണെന്ന് പറഞ്ഞു ഓം തത്സത്. പിന്നെന്താ പറഞ്ഞത് അതില്? ഇതൊന്നും ചിന്തിക്കാതെ എന്താ പറയുന്നത് നമ്മള്? ഭഗവാനെ ചിന്തിക്കാതെ വേദങ്ങൾ എന്നിവ അനുഷ്ഠിക്കാതെ ചെയ്യുന്ന കർമ്മങ്ങൾ നിഷ്ഫലമാണ്. അതായത് ഇതൊന്നും നമ്മൾ ചെയ്യാതാണെങ്കിൽ, നമുക്ക് വിശ്വാസം ഇല്ലാതെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ എന്താണ്, ആ ചെയ്യുന്നത് കൊണ്ടൊന്നും അതിന് യാതൊരു ഫലവും കിട്ടാൻ പോകില്ല. അതൊക്കെ നമ്മൾ ചെയ്യുന്നത് നിഷ്പ്രയോജനങ്ങളാണെന്ന് കൂടി കണ്ടു. അങ്ങനെ പറഞ്ഞിട്ടാണ് ഈ അധ്യായം അവസാനിച്ചത് അല്ലെ. നമ്മൾ 17ാമത്തെ അധ്യായം അവസാനിച്ചത് അങ്ങനെയാണ്. ഇനി അതിന്റെ കണ്ടിന്യൂവേഷൻ ആണ് 18ാമത്തെ അധ്യായത്തില് സന്യാസത്തിന്റെ പരിപൂർണത. ഹരേ കൃഷ്ണ. അപ്പൊ അതും കുറച്ച് ഇങ്ങനത്തെ കാര്യങ്ങൾ തന്നെയാണ് അതിലും കുറെ പറയുന്നത്. നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഋഷികേശ പൃഥാ കേശീനിഷൂദന. സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഋഷികേശ പൃഥാ കേശീനിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയാൻ ആഗ്രഹമുണ്ട്. ഇവിടെ അർജുനൻ പറയാണ്, മഹാബാഹുവായ കൃഷ്ണനോട് പറയാണ് എന്താണ്? കേശിയെ ഹനിച്ചവൻ, പിന്നെ ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ. ഭഗവാൻ ഇന്ദ്രിയങ്ങളുടെ നാഥനായതുകൊണ്ട് ഭഗവാനെ വിളിക്കുന്ന പേരെന്താണ്? ഋഷികേശൻ. അതേപോലെ തന്നെ കേശിയെ ഹനിച്ചവനായതുകൊണ്ട് കേശവനല്ല, കേശിനിഷൂദനൻ. കേശിയെ ഹനിച്ചവനായതുകൊണ്ട് ഇന്ദ്രിയങ്ങളുടെ നാഥനുമായതുകൊണ്ട് ഇവിടെ എന്താ പറഞ്ഞ? ഋഷികേശ കേശിനിഷൂദന എന്നല്ല പറയണത്. ത്യാഗസ്യ ച ഋഷികേശ പൃഥാ കേശിനിഷൂദന അല്ലെ. അപ്പൊ കേശിനിഷൂദനാണ്. അപ്പൊ ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്താണെന്ന് അറിയാനായിട്ട് ഇവിടെ ആര് പറയാണ്? അർജുനൻ ചോദിക്കാണ്. ത്യാഗവും സന്യാസവും ഇതിന്റെ ഉദ്ദേശം എന്താണെന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ ഈ അധ്യായത്തില് അർജുനന്റെ അപ്പൊ ഇതാണ് ചോദിക്കുന്നല്ലേ. ഒന്ന് ത്യാഗത്തിന്റെ പിന്നെ സന്യാസത്തിന്റെ ഉദ്ദേശം എന്താണെന്ന് പറയാനായിട്ട് ചോദിക്കുകയാണ്. അപ്പൊ ഭഗവാൻ പറയുന്നത് എന്താണ് ഇവിടെ ഉത്തരം?
കുഴപ്പിക്കുന്ന ഒരു യന്ത്ര ഭഗവാൻ തന്നെ എന്താ പറയണത്? ശ്രീ ഭഗവാനുവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഹു സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണഃ. എന്താ പറയണ? ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. അപ്പൊ ഭഗവാനോടാണ് ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ ഉത്തരം പറയുന്നത് എന്താണ്? ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് ആര് പറയുന്നു? ഭഗവാൻ പറഞ്ഞു എന്നല്ല പറയുന്നത്, വിദ്വാൻമാർ പറയുന്നു. ഭൗതികമായിട്ടുള്ള വാഞ്ചകള്, വാഞ്ച എന്ന് വെച്ചാൽ ആഗ്രഹങ്ങള്, ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങള് ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. പിന്നെ സർവ കർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് പറയുന്നത്. അപ്പോ സർവ കർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് പറയുന്നത്. അപ്പൊ അർജുനൻ ചോദിച്ചത് ഭഗവാനോട് എന്താണ്? ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്ന് ഭഗവാനോട് അർജുനൻ ചോദിച്ചത്. പക്ഷെ ഭഗവാൻ ഇവിടെ പറയുന്നത് എന്താണ്? ഭഗവാന്റെ അഭിപ്രായം അല്ല പറയുന്നത്. ആദ്യം ഭഗവാൻ പറയുന്നത്, വിദ്വാൻമാര് പറയുന്നത് ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങള്, അതിനു വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാര് പറയും. അതേപോലെ തന്നെ സർവ കർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാര് ത്യാഗം എന്ന് പറയുന്നത്. അപ്പൊ സർവ കർമ്മങ്ങളുടെയും ഫലങ്ങൾ ഉപേക്ഷിക്കുക, സർവ കർമ്മങ്ങളുടെയും ഫലങ്ങൾ ഉപേക്ഷിക്കുന്നതിനാണ് ത്യാഗം എന്ന് ആര് പറയുന്നത്? ബുദ്ധിമാന്മാര് പറയണം. ഒന്ന് വിദ്വാൻമാര് പറയണത് പറഞ്ഞു, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾ ഉപേക്ഷിക്കുക. രണ്ടാമത്തത് ബുദ്ധിമാന്മാര് പറയുന്നത് സർവ കർമ്മങ്ങളുടെയും ഫലങ്ങൾ ഉപേക്ഷിക്കുക, അതിനാണ് ത്യാഗം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞപ്പോ ത്യാഗത്തിനെ കുറിച്ചും പിന്നെ സന്യാസത്തെ കുറിച്ചും അഭിപ്രായം ഭഗവാൻ പറഞ്ഞു. ഭഗവാന്റെ അല്ല, മറ്റുള്ളവരുടെ അഭിപ്രായം പറഞ്ഞു ഭഗവാൻ. ഇനി ഇതിൽ ശ്ലോകം കുറവാ കൊടുത്തിരിക്കുന്നത്, മീനിങ് എന്നെ പറഞ്ഞു പോണത് അധികം. അടുത്തത്, എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരമാകിയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, ദാനം, തപസ് എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. അപ്പൊ ഇവിടെയും പിന്നെ അടുത്തതും ഭഗവാൻ എന്താ പറയണത്? ഭഗവാൻ പറഞ്ഞത് എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരമായതുകൊണ്ട് തന്നെ അതിനെ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. ഇപ്പോഴും ഭഗവാന്റെ അഭിപ്രായത്തിൽ എത്തിയിട്ടില്ല. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരമായതുകൊണ്ട് അതിനെ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാർ പറയുന്നുണ്ട്. പിന്നെ യജ്ഞവും തപസ്സും ദാനവും ഒക്കെ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലാത്തതാണെന്ന് ഋഷികൾ അഭിപ്രായപ്പെടുന്നുണ്ട്. അങ്ങനെ ഭഗവാൻ പറയാണ്, തൊടാതെ അഭിപ്രായം പറയാണ് അല്ലെ ഭഗവാൻ. അപ്പൊ ദോഷകരമായത് കൊണ്ട് കാമ്യകർമ്മങ്ങൾ ഉപേക്ഷിക്കണം എന്നുള്ളത് ബുദ്ധിമാന്മാര് പറയുന്നുണ്ട്. പക്ഷെ അതൊരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലാത്തത്, യജ്ഞം, ദാനം, തപസ്സൊന്നും ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് ഋഷികളും അഭിപ്രായപ്പെടുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ശരിക്കും ഈ യജ്ഞവും ദാനവും തപസ്സും ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? മോക്ഷപ്രാപ്തിക്ക്, മോക്ഷപ്രാപ്തി, അതായത് ഹൃദയശുദ്ധിക്ക് വേണ്ടിയിട്ട്, പരിശുദ്ധിക്ക് വേണ്ടിയിട്ട്, ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനത്തിന്റെ വളർച്ചയ്ക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്തു വരുന്നത് അല്ലെ. എല്ലാത്തിന്റെ ലക്ഷ്യം നമുക്ക് എന്താണ്? ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. നമ്മൾ എല്ലാ തരത്തിലുള്ള ഈ വേദശാസ്ത്രങ്ങളിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും അനുഷ്ഠിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഹേ ഭാരത ശ്രേഷ്ഠ, ത്യാഗത്തെ കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷ വ്യാക്രമേ, ത്യാഗം 3 വിധം എന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. അപ്പൊ ഇനി ഭഗവാൻ പറയാണ് അർജുനനോട്, ഇപ്പൊ ഇത്രയും നേരം പറഞ്ഞെന്താണ്? ബുദ്ധിമാന്മാരുടെ അതല്ലെങ്കിൽ ഋഷികളുടെ ഇനി ഭഗവാന്റെ അഭിപ്രായം ഭഗവാൻ പറയാൻ പോകാണ്. ധർമ്മശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് ത്യാഗം എന്ന് പറയുന്നത് 3 തരത്തിൽ ത്യാഗമുണ്ട്, 3 വിധം ഉണ്ടെന്നാണ് ഭഗവാൻ ഇവിടെ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. ഒന്ന് 5-ാമത്തിൽ പറയുന്ന ശ്ലോകത്തിൽ എന്താ പറയണത്? യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടതല്ല, അവ അനുഷ്ഠിക്കപ്പെടണം. കാരണം മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നതാണ് ഇത് 3. അപ്പൊ യജ്ഞവും ദാനവും തപസ്സും നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളതല്ല? ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല. അത് നമ്മൾ അനുഷ്ഠിക്കേണ്ടത് തന്നെയാണ്. യജ്ഞങ്ങളും ദാനങ്ങളും തപസ്സുകളൊക്കെ നമ്മൾ അനുഷ്ഠിക്കണം, ആ കർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. അതെന്താണ്? മഹാത്മാക്കളെ പോലും ശുദ്ധീകരിക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? ഇതുകൊണ്ട് സാധിക്കും. കാരണം ഇതൊക്കെ പലതരത്തിലുള്ള ശുദ്ധീകരണ പ്രക്രിയകളാണ് ഇതെല്ലാം. അതുകൊണ്ട് തന്നെ ഹൃദയം ശുദ്ധീകരിക്കുന്നതിനൊക്കെ നമ്മൾ ഇതൊക്കെ ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്ന് മാത്രം. പക്ഷെ കൊടുക്കുമ്പോൾ എന്താണ് നമ്മൾ പറഞ്ഞു? ദാനം ചെയ്യുമ്പോഴും യജ്ഞങ്ങൾ ചെയ്യുമ്പോഴും തപസ്സുകളൊക്കെ ചെയ്യുമ്പോൾ അത് അർഹതയും കൂടി നോക്കിയിട്ട് വേണം നമ്മൾ ഇതൊക്കെ ചെയ്യേണ്ടത്. അപ്പൊ നമ്മളത് എന്തിലേക്ക് നയിക്കും? ആധ്യാത്മികമായിട്ടുള്ള ഉന്നതിയിലേക്ക്
നമ്മളെ നയിക്കും. അപ്പൊ ഭഗവാൻ പറയാണ് യജ്ഞവും ദാനവും തപസ്സും ഒന്നും ഉപേക്ഷിക്കേണ്ടതല്ല, അനുഷ്ഠിക്കേണ്ടതാണ്. മഹാത്മാക്കളെ പോലും ശുദ്ധീകരിക്കുന്നതാണിത് മൂന്നും. ഇനിയോ അതെങ്ങനെയാണ് ചെയ്യേണ്ടത്? ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ് ഈ കർമ്മങ്ങൾ. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. അപ്പൊ അർജുനനോട് പറയാണ്, അപ്പൊ ഇതൊക്കെ അനുഷ്ഠിക്കണം. അതെങ്ങനെ ചെയ്യണം? ആസക്തി ഇല്ലാതെ, ഫലം ഉദ്ദേശിക്കാതെ അനുഷ്ഠിക്കേണ്ടതാണ്. അപ്പൊ നമുക്ക് അതിൽ ആസക്തിയും പാടില്ല, ഫലോദ്ദേശം ഉണ്ടാവാൻ പാടില്ല, ഫലം ആഗ്രഹിക്കാനും പാടില്ല. അങ്ങനെയായിരിക്കണം നമ്മൾ ഇത് അനുഷ്ഠിക്കേണ്ടത്. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അഭിപ്രായം. ഒരു കർത്തവ്യ നിർവഹണം എന്ന നിലയിൽ, ഇതെന്റെ ഒരു കർത്തവ്യമാണ്, ഇതെന്റെ ഒരു ഉത്തരവാദിത്തമാണ് എന്ന നിലയിലായിരിക്കണം ഇത് നിറവേറ്റേണ്ടത്. ഇതാണ് ഭഗവാന്റെ അഭിപ്രായം എന്ന് പറഞ്ഞപ്പോ യജ്ഞവും ദാനവും തപസ്സൊക്കെ ചെയ്യണം, അനുഷ്ഠിക്കണം. അത് നമ്മളെ മഹാത്മാക്കളെ പോലും ശുദ്ധീകരിക്കുന്നതാണത്. പക്ഷെ അത് ചെയ്യേണ്ടത് ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ ആയിരിക്കണം അത് അനുഷ്ഠിക്കേണ്ടത്. കാരണം എന്താണ്? ഒരു കർത്തവ്യ നിർവഹണം എന്ന നിലയിൽ ആണ് അത് ചെയ്യേണ്ടത്. അതാണ് ഭഗവാന്റെ അഭിപ്രായം എന്നുള്ളത് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലാണ്. ഇപ്പൊ എന്താ സംഭവം വരുന്നത്? നിയത കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മള് ഒരു മനുഷ്യനായിട്ട് അല്ലെങ്കിൽ നമ്മളൊരു ജന്മം എടുത്തു കഴിഞ്ഞാല് നമ്മൾ ആ ജന്മത്തിൽ അനുസരിക്കേണ്ടതായിട്ട് പാലിക്കേണ്ടതായിട്ടുള്ള ചില കർമ്മങ്ങളുണ്ട് നമുക്ക്. ആ കർമ്മങ്ങള് ഒരിക്കലും നമ്മൾ ഉപേക്ഷിക്കാനായിട്ട് പാടില്ല. അത് നമ്മൾ ഏത് ഗുണത്തിലാണ് വരുന്നത്? തമോ ഗുണമാണ് നമുക്കത് വരുന്നത്. തമോ ഗുണത്തിലുള്ളതാണ് അത്തരത്തിലുള്ള ത്യാഗം. അപ്പൊ നമ്മൾ ത്യാഗം ചെയ്യുന്നു, ത്യാഗം തമോ ഗുണത്തിലുള്ള ത്യാഗത്തിലേക്ക് പോകുന്നതാണ് എന്ത്? നിയത കർമ്മങ്ങൾ. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മള് ഈ നിയതകർമ്മം എന്ന് പറഞ്ഞ നിയതകർമ്മം എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞത്, അതായത് നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ, നിയതമായിട്ടുള്ള കർമ്മം, അതായത് നമുക്ക് പാലിക്കേണ്ടതായിട്ടുള്ള, ഇപ്പൊ ഞാൻ പറയാം, നമ്മളെ അച്ഛനും അമ്മേനെ നോക്കാം, ഇപ്പൊ ഭർത്താവ് ഭാര്യനെ നോക്കാം, മക്കളെ നോക്കാം. നമ്മള് എന്താണ് നമ്മളൊരു ജീവിതത്തില് അവനവന്റെ ഉത്തരവാദിത്വം നമ്മളൊരു മനുഷ്യജന്മം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പാലിക്കേണ്ടതായിട്ടുള്ള അനുസരിക്കേണ്ടതായിട്ടുള്ള ചില കർമ്മങ്ങൾ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും നമ്മുടെ ജീവിതത്തില്. അത് നമ്മളിപ്പോ അമ്മ ഭാര്യയാണ്, മക്കളെ നോക്കണം, മക്കളെ വളർത്തി വലുതാക്കുക, കുടുംബത്തിന്റെ കാര്യങ്ങൾ നോക്കുന്നു. ഇപ്പൊ ഭർത്താവ് കുടുംബം നോക്കുന്നു, അച്ഛനും അമ്മയും നോക്കുക. അതായത് നമുക്ക് നമ്മളുടേതായ ആ ഒരു ജന്മത്തില് നമുക്കുള്ള കുറെ ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? ഉപേക്ഷിക്കാനായിട്ട് പാടില്ല. അങ്ങനെ വന്നാൽ അതെന്താണ്? തമോ ഗുണത്തിലുള്ള ത്യാഗമായിട്ടാണ് അതിനെ പറയുന്നത്. ഓരോരുത്തർക്കും നമ്മളാ ഒരു ജന്മം കൊണ്ട് നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള ഇപ്പൊ ബലിതർപ്പണങ്ങൾ, നമ്മൾ പിതൃബലിയൊക്കെ ചെയ്യുന്നത് അല്ലെ, അതൊക്കെ നമ്മൾ എന്താണ്? നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് അതൊക്കെ കുറെ. അപ്പൊ ആ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അത് തമോ ഗുണത്തിലുള്ള ത്യാഗത്തിൽ വരുന്നതാണ്. ഇനി നിയത കർമ്മങ്ങള് ക്ലേശകരമെന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസികമായിട്ടുള്ള ത്യാഗം. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കില്ല. ഇനി പറഞ്ഞ നിയത കർമ്മങ്ങൾ നമുക്ക് ക്ലേശമാണ്, ബുദ്ധിമുട്ടാണ് എന്ന് കണക്കാക്കിയിട്ട് നമ്മൾ ചെയ്യാതെ വിട്ടു കഴിഞ്ഞാൽ അതെന്താണ്? രാജസികമായിട്ടുള്ള ത്യാഗമായിട്ടാണ് വരുന്നത്. കാരണം നമുക്ക് കഷ്ടപ്പാടാണ്, അത് ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അത് രാജസികമായിട്ടുള്ള ത്യാഗമാണെന്ന് പറയാനായിട്ട് സാധിക്കും. ഇപ്പൊ നിയത കർമ്മങ്ങൾ നമ്മൾ എന്താണ്? അനുഷ്ഠിക്കണം. അനുഷ്ഠിക്കാതിരുന്നാൽ അത് ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അത് തമോ ഗുണത്തിലുള്ളതാണെന്ന് പറയാം. ഇനി അത് ക്ലേശകരമാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യാതിരുന്നു കഴിഞ്ഞാലോ അത് രാജസികമായിട്ടുള്ളതാണ്. ഇനി അർജുന, ഭൗതിക സംഗ്രഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്ന ത്യാഗം സാത്വികം. അപ്പൊ ഇനി സാത്വികമായ ത്യാഗം എന്ന് പറയുന്നത് ഫലം ഉദ്ദേശിക്കാതെ അത് തന്റെ കർത്തവ്യമാണ്, തന്റെ ഉത്തരവാദിത്തമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം എന്താണ്? സാത്വികമായിട്ടുള്ള ത്യാഗം. അപ്പൊ 3 തരത്തില് ത്യാഗം നമ്മൾ കണ്ടു. സാത്വികമായ ത്യാഗം എന്ന് പറയുന്നത് തന്റേതായ കർത്തവ്യമാണ്, ഫലം ഉദ്ദേശിക്കാതെ തന്റെ ഒരു കർത്തവ്യമാണ് എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അത് ആ ത്യാഗം എന്താണ്? സാത്വികമായിട്ടുള്ള ത്യാഗമാണ്. പക്ഷെ ഈ നിയത കർമ്മങ്ങൾ ക്ലേശകരമാണെന്ന് വിചാരിച്ച് ചെയ്യാതെ ഇരുന്നു കഴിഞ്ഞാൽ അത് രാജസികമായിട്ടുള്ളതാണ്. നിയത കർമ്മങ്ങൾ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അതെന്താണ്? തമോ ഗുണത്തിലുള്ള ത്യാഗമാണ്. മനസ്സിലായോ? 3 ഒന്ന് ഫലം ഉദ്ദേശിക്കാതെ തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതി വിധിക്കപ്പെട്ട കർമ്മം ചെയ്താൽ അത് സാത്വികം. ക്ലേശകരമാണെന്ന് വിചാരിച്ചുകൊണ്ട് നിയത കർമ്മങ്ങൾ ചെയ്യാതെ വിടുന്നത് രാജസികം.
നിയത കർമ്മങ്ങൾ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അതെന്താണ്? അത് താമസികമായിട്ടുള്ള ത്യാഗം എന്ന് പറയും. അപ്പൊ 3 തരത്തില് നമ്മൾ ത്യാഗം കണ്ടു. ഇനി താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മഫലങ്ങളായ സുഖ ദുഃഖാനുഭവങ്ങൾക്ക് ഇടവരുന്നില്ല. ഭഗവാനും താനും തമ്മിലുള്ള ബന്ധത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും ഏതവസ്ഥയിലാണ്? മുക്താവസ്ഥയിലാണ്. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മഫലങ്ങളായ സുഖ ദുഃഖ അനുഭവങ്ങൾക്ക് ഇടവരുന്നില്ല. അപ്പൊ കൃഷ്ണാവബോധനിഷ്ഠനായ ഒരു വ്യക്തിയെ കുറിച്ചാണ് പറയുന്നത് ഇവിടെ, അല്ലെ? കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തി എന്താണ്? ഭഗവാനും താനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് അറിയും. കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഏതൊരു സമയത്തും ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും എന്തും നമ്മളെ അവബോധം മുഴുവൻ എങ്ങനെയാണ്? ഭഗവാനാണ്. വേറെ ഒന്നിനെ കുറിച്ച് നമുക്കൊരു ചിന്തയില്ല, ഭഗവാനെ കുറിച്ച് മാത്രം ഉള്ളൊരു ചിന്ത. ഈ ഒരു അവസ്ഥയാണ് കൃഷ്ണാവബോധം. ആ കൃഷ്ണാവബോധത്തിലെ നിഷ്ഠനായിട്ടുള്ള ഒരു വ്യക്തി എപ്പോഴും ഏതവസ്ഥയിലായിരിക്കും? മുക്താവസ്ഥയിലായിരിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എന്താണ്? അയാൾക്ക് മരണശേഷം സ്വകർമ്മ ഫലങ്ങളായ സുഖ ദുഃഖാനുഭവങ്ങൾക്ക് ഇടവരില്ല. കാരണം അങ്ങനെയുള്ള വ്യക്തി ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ആർക്കാൻ അർപ്പിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്? ഭഗവാനെ സമർപ്പിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് എന്ത് വരുന്നില്ല? സുഖവും ദുഃഖവും ഒന്നും വരുന്നില്ല. കാരണം അദ്ദേഹം അതിന്റെ ഫലം ആഗ്രഹിക്കുന്നില്ല. എല്ലാം ഭഗവാന് സമർപ്പിച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ സുഖ ദുഃഖാനുഭവങ്ങൾക്കൊന്നും ഇടവരുന്നില്ല. അതിന്റെ ഫലങ്ങളൊന്നും അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് എപ്പോഴും അങ്ങനെയുള്ള മനുഷ്യൻ എപ്പോഴും എങ്ങനെയാണ്? മുക്താവസ്ഥയിലായിരിക്കും. അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികമായിട്ടുള്ള. ഇനി നമ്മളിപ്പോ നേരത്തെ ത്യാഗത്തെ കുറിച്ച് പറഞ്ഞു, ഇനി കർമ്മത്തെ കുറിച്ച് പറയാണ്. കർമ്മം 3 തരത്തിൽ കർമ്മം വരാം, അല്ലെ? സാത്വികമായിട്ടും രാജസികമായിട്ടും താമസികമായിട്ടും കർമ്മം വരാം. അപ്പൊ ഫസ്റ്റ് സാത്വികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത് എങ്ങനെയാണ്? അനാസക്തമായിട്ട്, ആസക്തി ഇല്ലാതെ രാഗദ്വേഷരഹിതനായിക്കൊണ്ട്. രാഗദ്വേഷരഹിതനാവുന്ന എന്താണ്? നമുക്ക് ഇഷ്ടവും ഇഷ്ടക്കേടും ഒന്നില്ലാതെ, നമുക്ക് ഇഷ്ടവും വരുന്നില്ല, അവിടെ ഇഷ്ടക്കേടും വരുന്നില്ല, രണ്ടും ഇല്ലാതെ, ഫലാസക്തി കൂടാതെ, ഫലങ്ങൾ ആഗ്രഹിക്കാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം. അനാസക്തമായിട്ട്, ആസക്തി ഇല്ലാതെ രാഗദ്വേഷരഹിതനായിക്കൊണ്ട് ഇഷ്ടാനിഷ്ടങ്ങളൊന്നും ഇല്ലാതെ ഫലം ആഗ്രഹിക്കാതെ ചെയ്യുന്ന നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മമാണ് സാത്വികമായിട്ടുള്ള കർമ്മം. അപ്പൊ അതിൽ നമ്മളൊന്നും ആഗ്രഹിക്കുന്നില്ല, ഫലം ആഗ്രഹിക്കുന്നില്ല. പിന്നെന്താണ്? ഇഷ്ടങ്ങൾ നമ്മൾക്ക് ഇഷ്ടം ഉണ്ടാവില്ല, അതുകൊണ്ട് അനിഷ്ടം ഉണ്ടാവില്ല. അങ്ങനെ നമ്മൾ ചെയ്യുന്നതാണ് സാത്വികമായ കർമ്മം. തന്റെ ആഗ്രഹം നിറവേറ്റാനായിട്ടോ മിഥ്യാഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മം രാജസികമായിട്ടുള്ള കർമ്മം. രാജസികമായ കർമ്മം എന്ന് പറഞ്ഞാല് ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മിഥ്യാഹംഭാവം കൊണ്ട്, ഞാനാണെന്നുള്ള ഭാവം കൊണ്ട് ചെയ്യപ്പെടുന്ന കർമ്മം രാജസികമായിട്ടുള്ള കർമ്മം എന്ന് പറയാം. തന്റെ ആഗ്രഹം, സ്വന്തം സന്തോഷത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കർമ്മമാണ് രാജസിക കർമ്മം. തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെ, അന്യർക്കുണ്ടാകുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായിട്ട് ചെയ്യുന്നതാണ് എന്ത്? താമസികമായി. വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മം താമസികമായിട്ടുള്ള കർമ്മം. അപ്പൊ താമസികമായിട്ടുള്ള കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെ കുറിച്ചോ മറ്റുള്ളവർക്ക് ഉണ്ടാകുന്ന നാശത്തെ കുറിച്ചോ ക്ലേശങ്ങളെ കുറിച്ചോ ഒന്നും ചിന്തിക്കാതെ, താൻ ചെയ്യുന്ന കർമ്മം കൊണ്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാം, ദോഷങ്ങൾ ഉണ്ടാകാം എന്നൊന്നും ചിന്തിക്കാതെ ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായിട്ട് ചെയ്യുന്നത് എന്താണ്? താമസികമായിട്ടുള്ള കർമ്മം എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ കർമ്മം 3 തരത്തിൽ നമ്മൾ പറഞ്ഞു. ആസക്തി ഇല്ലാതെ രാഗദ്വേഷരഹിതനായിട്ട് ഫലം ആഗ്രഹിക്കാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മമാണ് എന്ത്? സാത്വികമായിട്ടുള്ള കർമ്മങ്ങൾ. അപ്പൊ നമ്മൾ കർമ്മം ചെയ്യുമ്പോ എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്? ആസക്തി ഉണ്ടാവാൻ പാടില്ല അതില്. പിന്നെ നമ്മൾ ഇഷ്ടവും അനിഷ്ടവും നോക്കാതെ, ഫലം ആഗ്രഹിക്കാതെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ ഒരു ഉത്തരവാദിത്തമാണ്, അല്ലെങ്കിൽ നമ്മളൊരു കടമയാണെന്ന് വിചാരിച്ചുകൊണ്ട് കർമ്മം ചെയ്യാതെ സാത്വികമായിട്ടുള്ള കർമ്മം എന്ന് പറയാം. പക്ഷെ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മം, പ്രയാസപ്പെട്ട് നമ്മൾ ചെയ്യുന്നതാണ് രാജസികമായിട്ടുള്ള കർമ്മം. ഇനി തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെ പറ്റിയോ അന്യർക്കുണ്ടാകുന്ന നാശത്തിനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ക്ലേശങ്ങളെ ഒന്നും അവഗണിക്കാതെ ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായിട്ട് നമ്മൾ ചെയ്യുന്നത് എന്താണ്? വ്യാമോഹം മൂലം നമ്മൾ ചെയ്യുന്നതാണ് എന്ത്? ഏത് കർമാണത്?
താമസം താമസമായിട്ടുള്ള താമസകർമ്മം. അതായത് തുടർന്നുണ്ട്, അതായത് നമ്മൾ ചെയ്യുന്ന കർമ്മം കൊണ്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നോ മറ്റുള്ളവർക്ക് നാശങ്ങൾ സംഭവിക്കുന്നോ എന്നൊന്നും ചിന്തിക്കാതെ ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മമാണ് താമസികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ 3 തരത്തിലുള്ള കർമ്മത്തെ കുറിച്ച് നമ്മളിപ്പോ ഇവിടെ പറഞ്ഞു. ഇനി ബുദ്ധിയെ കുറിച്ച് പറയാണ് ഇവിടെ. കുന്തിപുത്ര, ചെയ്യേണ്ടത് എന്താണ്, ചെയ്തു കൂടാത്തത് എന്താണ്, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തത് എന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്ത് എന്നെല്ലാം അറിയുന്നതാണ് എന്ത്, സാത്വികമായിട്ടുള്ള ബുദ്ധി. ഇപ്പൊ ബുദ്ധി, സാത്വികമായ ബുദ്ധി എന്ന് പറഞ്ഞാല് എന്താണ് ചെയ്യേണ്ടത് നമുക്കറിയാം, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത് നമുക്കറിയാം, എന്തിനെ ഭയപ്പെടണമെന്നും എന്തിനെ ഭയപ്പെടാണ്ടെന്നും നമുക്കറിയാം, ബന്ധത്തിന് കാരണമാകുന്നത് എന്താണ്, മോക്ഷത്തിന് കാരണമാകുന്നത് എന്താണ്, ഇതെല്ലാം നമുക്ക് വേർതിരിച്ചറിയാൻ കഴിയുന്ന ബുദ്ധിയാണ് എന്ത്, സാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. അപ്പൊ സാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുമ്പോ ചെയ്യേണ്ടത് എന്താണെന്നോ ചെയ്യാൻ പാടില്ലാത്തത് എന്താണെന്നോ ഭയപ്പെടേണ്ടത് എന്തിനെയാണ് ഭയപ്പെടേണ്ടതെന്നോ അതുപോലെ തന്നെ ബന്ധത്തിന് കാരണമാകുന്നത് എന്താണെന്നോ മോക്ഷത്തിന് കാരണമാകുന്നത് എന്താണെന്നോ ഇതെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് എന്ത്, സാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. പിന്നെ അടുത്തത് രാജസികമായിട്ടുള്ള ബുദ്ധി. എന്താണ് പറയുക, ധർമ്മം എന്താണ് അധർമ്മം എന്താണ്, ചെയ്യേണ്ടത് എന്താണ് ചെയ്യരുതാത്തത് എന്താണ് എന്ന് വേർതിരിച്ച് അറിയാനാവാത്ത ബുദ്ധിയാണ് എന്ത്, രാജസികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ ധർമ്മത്തെ കുറിച്ചും അധർമ്മത്തെ കുറിച്ചും ചെയ്യേണ്ടതിനെ കുറിച്ചും ചെയ്യരുതാത്തതിനെ കുറിച്ചും വേർതിരിച്ച് അറിയാനാവാത്ത ബുദ്ധി രാജസികമായിട്ടുള്ള ബുദ്ധി. നമുക്ക് വേർതിരിച്ച് അറിയുന്നതാണ് സാത്വികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ രാജസികമായ ബുദ്ധി എന്ന് പറയുമ്പോൾ ധർമ്മവും അധർമ്മവും ചെയ്യേണ്ടതും ചെയ്യരുതാത്ത പ്രവർത്തികൾ എന്തൊക്കെയാണെന്നുള്ളത് വേർതിരിച്ചറിയാൻ സാധിക്കാത്തതാണ് എന്ത്, രാജസികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. നിഹേ പാർത്ഥ, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസികം. അപ്പൊ താമസിക ബുദ്ധി എന്ന് പറയുന്നത് എന്താണ്, അന്ധകാരം കൊണ്ട്, വ്യാമോഹത്തിന്റെ അന്ധകാരം കൊണ്ട് ധർമ്മത്തെ എപ്പോഴും അധർമ്മമായിട്ടും കാണും, അധർമ്മത്തെ ധർമ്മമായിട്ടും കാണും. അപ്പൊ അവര് ചെയ്യുന്നത് എപ്പോഴും എന്താണ്, തെറ്റായ പ്രവർത്തികളായിരിക്കും, തെറ്റായ വഴിക്ക് സദാ പോകുന്നവരാണ്. അത്തരത്തിലുള്ള ബുദ്ധിയാണ് എന്ത്, താമസികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. കാരണം വ്യാമോഹം കൊണ്ട് അന്ധകാരം കൊണ്ട് അവർക്ക് എന്താണ് സംഭവിക്കുന്നത്, അധർമ്മത്തെ ധർമ്മമായിട്ടും കാണും, ധർമ്മത്തെ അധർമ്മമായിട്ടും കാണും. അങ്ങനെ കരുതിയിട്ട് അപ്പൊ ചെയ്യുന്ന പ്രവർത്തികൾ എപ്പോഴും എങ്ങനെയായിരിക്കും, അധർമ്മമായിരിക്കും. അത്തരത്തിലുള്ള ബുദ്ധിയാണ് എന്ത്, താമസികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. ഇപ്പൊ 3 തരത്തില് ബുദ്ധിയെ കണ്ടു നമ്മള്. സാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറഞ്ഞാൽ ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണ്, ഭയപ്പെടേണ്ടത് എന്താണ്, ഭയപ്പെടേണ്ടാത്തത് എന്താണ്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്താണ്, ഇതെല്ലാം മനസ്സിലാക്കുന്നതാണ് എന്ത്, സാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. ഈ ധർമ്മം എന്താണ് അധർമ്മം എന്താണ്, ചെയ്യേണ്ടത് എന്താണ് ചെയ്യരുതാത്തത് എന്താണ്, ഇത് വേർതിരിച്ചറിയാനുള്ള ബുദ്ധി രാജസികം. ധർമ്മത്തെ അധർമ്മമായും അധർമ്മത്തെ ധർമ്മമായിട്ടും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി എങ്ങനെയുള്ളതാണ്, താമസികമായിട്ടുള്ള ബുദ്ധി. ഇപ്പൊ നമ്മൾ 3 കാര്യങ്ങൾ കണ്ടു. ബുദ്ധി 3 ഗുണത്തിലുള്ള ബുദ്ധിയെ കുറിച്ച് മനസ്സിലാക്കി, 3 ഗുണത്തിലുള്ള ത്യാഗത്തെ കുറിച്ച് കണ്ടു. പിന്നെന്താ കണ്ടത്, 3 ഗുണത്തിലുള്ള വേറെന്താ കണ്ടത്, എന്തിനെ കുറിച്ച് പറഞ്ഞ, കർമ്മങ്ങൾ അല്ലെ, 3 ഗുണത്തിലുള്ള കർമ്മങ്ങളെ കുറിച്ച് കണ്ടു. ഇനി എന്താ ഇവിടെ ഭഗവാൻ പറയുന്നത്, ബ്രഹ്മഭൂത പ്രസന്നാത്മാ ന ശോചതി ന കാംക്ഷതി സമാ സർവേഷു ഭൂതേഷു മത്ഭക്തിം ലഭതേ പരാം. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ പരമസാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖങ്ങളില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. ഉടന്താണ് ഈ ഒരു ആധ്യാത്മിക അവസ്ഥയിൽ പ്രവേശിച്ചിട്ട്, അതായത് ബ്രഹ്മഭൂതാവസ്ഥ, ആ അവസ്ഥ ഏതാണ് നമ്മൾ പറഞ്ഞ ബ്രഹ്മഭൂതാവസ്ഥ അവസ്ഥയിൽ എത്തിച്ചേർന്നു കഴിഞ്ഞാൽ എന്താണ്, ബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാല്, ബ്രഹ്മഭൂതാവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താണ്, നമുക്ക് മനസ്സിലാക്കാവുന്ന രീതിയിൽ എന്തെന്ന് പറയാം, ദുഃഖങ്ങളില്ല, ആഗ്രഹങ്ങളില്ല, അതായത് ഭഗവാൻ പ്രായൊരു അവസ്ഥയിലല്ല, നമ്മൾ ആത്മീയത്തിലേക്ക് ആധ്യാത്മിക അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാല് ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ എങ്ങനെയാണ്, പരമസാക്ഷാത്കാരം ബ്രഹ്മസാക്ഷാത്കാരത്തെ സിദ്ധിച്ചിട്ടുണ്ടാകും. അപ്പൊ എന്തനുഭവിക്കാൻ സാധിക്കും, പരമാനന്ദം അനുഭവിക്കാനായിട്ട്
പ്രവർത്തിക്കും. അയാൾക്ക് എന്തുണ്ടാവുന്നില്ല? ദുഃഖങ്ങൾ ഉണ്ടാവുന്നില്ല, ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല. സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. കാരണം അയാൾക്ക് എല്ലാവരിലും ആരെ ദർശിക്കാൻ സാധിക്കും? ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. കാരണം എല്ലാവരുടെ ഉള്ളിലും ആരുണ്ടെന്ന് ആൾക്കറിയാം? ആ പരമാത്മാ രൂപത്തില് ഭഗവാൻ ഉണ്ടെന്നുള്ളത് അയാൾക്കറിയാം. അതുകൊണ്ട് എല്ലാവരിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കും. എല്ലാവരെയും സമഭാവനയോടെ ആയിരിക്കും ആ വ്യക്തി കാണുന്നത്. ആ നിലയിൽ അയാൾ എങ്ങനെയായിരിക്കും? വിശുദ്ധ ഭക്തിയോടെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പൊ ആ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളുടേതായ ഒരു ആഗ്രഹങ്ങളില്ല, നമ്മുടേതായ എന്താ പറയാ ഒന്നുമില്ല, നമ്മളെ രീതിയിൽ ചിന്തിക്കുന്നേ ഇല്ല. ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരമാനന്ദം അനുഭവിക്കാനും ആ വ്യക്തിക്ക് സാധിക്കും. ആഗ്രഹങ്ങളും ഇല്ല, ദുഃഖങ്ങളും ഇല്ല, എല്ലാത്തിനും സമഭാവനയോടെ കാണാൻ സാധിക്കും. എല്ലാവരിലും ഭഗവാന്റെ അംശമുണ്ടെന്നും ആർക്കറിയാൻ സാധിക്കും? ആ ഒരു വ്യക്തിക്ക് അറിയുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം വിശുദ്ധ ഭക്തിയോടുകൂടി ഭഗവത് സേവനത്തില് മുഴുകിക്കൊണ്ടിരിക്കും. ഭക്ത്യാ മാമാഭിജാനാതി യാവാൻ യച്ഛാസ്മി തത്വതഃ തതോ മാം തത്വതോ യജ്ഞാതോ വിശദേ തദനന്തരം. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണ ബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. അപ്പൊ ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ എന്തറിയാൻ സാധിക്കുള്ളൂ? ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക് എന്ത് സാധിക്കില്ല? ഭക്തിയുടെ സേവനം കൊണ്ട്, ഭക്തിയുടെ സേവനം ചെയ്യാത്തിടത്തോളം നമുക്ക് ഭഗവാനെ പരമമായ സത്യമായിട്ടുള്ള ഭഗവാനെ ശരിയായ രീതിയിൽ മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാനിലേക്ക് പ്രവേശിക്കണമെങ്കിൽ, ഭഗവാന്റെ നിഗൂഢതകളെ കുറിച്ച് അറിയണമെങ്കിൽ നമുക്ക് എന്തുണ്ടാവണം? ഭക്തി ഉണ്ടാവണം. ഭക്തി ഇല്ലെങ്കിൽ നമുക്ക് എന്ത് സാധിക്കില്ല? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. ഭക്തി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ്? ഭക്തിയുടെ സേവനാണ് അല്ലെ? ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷനെന്നും ഭഗവാന്റെ ആ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? അവിടേക്കുള്ള എൻട്രിയുടെ ടിക്കറ്റാണ് ഭക്തിയുടെ സേവനം. ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ നമുക്കത് സാധിക്കുള്ളൂ. ഈ ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തറിയാം? ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനെ നാമം ജപിക്കുക, സേവനം ചെയ്യുക, പ്രസാദം കഴിക്കുക, എല്ലാം പെടും അല്ലെ? എല്ലാ തരത്തിലുള്ള ഭഗവാനുമായി ബന്ധപ്പെടുന്ന എല്ലാതും എന്താണ്? ഭക്തിയുടെ സേവനങ്ങളാണ്. അത് ഓരോ ലെവൽ അനുസരിച്ച് വ്യത്യാസം വന്നുകൊണ്ടിരിക്കും. ഇപ്പൊ നമ്മൾ പറയും ഭക്തി സേവനം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ്? ഭഗവാന്റെ നാമം ജപിക്കണം, ഭഗവാന് സേവനം ചെയ്യുക, അതായത് മാല കെട്ടിയിട്ട് കൊടുക്കുക, ഭഗവാന് പ്രസാദം അർപ്പിച്ചു കൊടുക്കുക, അങ്ങനെ നമ്മൾ ഭഗവാനെ സേവിക്കുക. അതൊക്കെ നമുക്ക് എന്തിൽ പറയാം? ഭക്തിയുടെ സേവനത്തിൽ വരും. അത് കുറച്ചും കൂടി നമ്മൾ ഉയരുമ്പോ എന്താണ്? അതിന്റെ കാറ്റഗറി കുറച്ചു കൂടും. അങ്ങനെ ആ ഭക്തിയുടെ സേവനത്തിന്റെ ലെവൽ മാറിക്കൊണ്ടിരിക്കും നമ്മൾ ചെയ്യുന്നത്. പക്ഷെ ലക്ഷ്യം എപ്പോഴും എന്തായിരിക്കും? എപ്പോഴും ഭഗവാന്റെ സേവനം. ഭഗവാനെ സേവിക്കുക എന്ന് വെച്ചാൽ ഭഗവാന്റെ ഭക്തന്മാരെ സേവിക്കുക അല്ലെ? ഭഗവാൻ എപ്പോഴും ഇഷ്ടം എന്താണ്? ഭഗവാനെ സേവിക്കുന്നതിനേക്കാളും ഭഗവാന്റെ ഭക്തന്മാരെ സേവിക്കുന്നതാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടം. കേട്ടിട്ടില്ലേ നമ്മള്? ഭഗവാനെ എന്താണ് ആഗ്രഹിക്കുന്നത്? എപ്പോഴും ഭഗവാന്റെ ഭക്തന്റെ ദാസനായിട്ടിരിക്കാനാണ് ഭഗവാൻ ഇഷ്ടം. ഭഗവാന് ഭക്തന്മാരുടെ ആജ്ഞകൾ അനുസരിക്കാനാണ് ഭഗവാൻ ആജ്ഞാപിക്കാനല്ല ഇഷ്ടം, ഭക്തന്മാരുടെ ആജ്ഞകൾ അനുസരിക്കാനാണ് ഭഗവാൻ ഇഷ്ടം. കാരണം ഭഗവാൻ എവിടെ ഇരിക്കുന്നത്? ഭക്തന്മാരുടെ ഹൃദയത്തിലാണ്. ഭക്തരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. അപ്പൊ ഭക്തിയിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ടും ഭഗവാന്റെ നിഗൂഢതയിലേക്ക് കടക്കാനായിട്ടും നമുക്ക് സാധിക്കുള്ളൂ. അപ്പൊ ഭക്തിയുടെ സേവനം ആണ് നമുക്ക് ഭഗവാനിലേക്ക് എത്താനുള്ള ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള മാർഗം എന്ന് പറയുന്നത്. സർവകർമാണ്യപി സിദ്ധി സദാ കുർവാണോ മത്പ്യപാശ്രയഃ മത്പ്രസാദാദവാപ്നോതി ശാശ്വതം പദമവ്യയം. ഏതു തരം പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എന്റെ ധാമം പ്രാപിക്കും. അപ്പൊ ഏതു തരം പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരുന്നാലും ശരി, എന്നെ ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യം കൊണ്ടും സംരക്ഷണം കൊണ്ടും അനശ്വരവും ശാശ്വതമായ എന്റെ ധാമം പ്രാപിക്കും. അപ്പോ എന്ത് തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തിരുന്നാലും, ഏത് തരത്തിലുള്ള പ്രവർത്തികളിലാണ് നമ്മൾ ഏർപ്പെട്ടിരുന്നാലും ശരി, ഭഗവാനെ മാത്രമാണ് നമ്മൾ ആശ്രയിക്കുന്നതെങ്കിൽ,
ഭഗവാന്റെ ആ വിശുദ്ധ ഭക്തൻ ഭഗവാന്റെ കാരുണ്യം കൊണ്ടും സംരക്ഷണം കൊണ്ടും എവിടെ നിന്ന് ഭഗവാന്റെ ധാമം പ്രാപിക്കാനായിട്ട് സാധിക്കും. ആ വ്യക്തി ചെയ്യുന്ന പ്രവർത്തികൾ എങ്ങനത്തെ പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും ശരി ഭഗവാനിൽ തന്നെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. കാരണം എന്താണ്? ആ ഭക്തൻ ആരുടെ സംരക്ഷണം ഉണ്ടാവും? എപ്പോഴും ഭഗവാന്റെ സംരക്ഷണം ഉണ്ടാവും. കാരണം ഭക്തന്റെ വിശ്വാസം ഭഗവാൻ എന്നെ സംരക്ഷിക്കാനായിട്ട് ഏതൊരു സാഹചര്യത്തിലും എന്റെ കൂടെ ഭഗവാൻ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം ആർക്കുണ്ടാവും? ആ ഭക്തൻ ഉണ്ടാവും. അതുകൊണ്ടാണ് ആ ഭക്തൻ എന്താണ്? ഭഗവാനെ മാത്രം ആശ്രയിക്കുന്നത്, അല്ലെ? ഭഗവാനെ മാത്രം ആശ്രയിക്കുന്ന ആ ഒരു ഭക്തന് എന്ത് സാധിക്കും? ഭഗവാൻ ഏതൊരു സമയത്തും എന്റെ കൂടെ ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസം ആ ഭക്തൻ ഉണ്ടാകും. പരമാത്മാവായിട്ട് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഭഗവാൻ എന്തറിയാം? ആ വ്യക്തി ചിന്തിക്കുന്നത് എന്താണെന്ന് അറിയാം, അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഭക്തൻ എപ്പോഴും ആരുടെ സംരക്ഷണത്തിലായിരിക്കും? ഭഗവാന്റെ സംരക്ഷണത്തിലായിരിക്കും. അങ്ങനെ ആ ഭക്തന് ശാശ്വതമായിട്ടുള്ള ഭഗവാന്റെ ധാമം പ്രാപിക്കാനായിട്ട് സാധിക്കും പറയാണ് ഭഗവാൻ. അപ്പൊ ഏത് തരത്തിലുള്ള പ്രവൃത്തി ചെയ്താലും ഭഗവാനെ ആശ്രയിക്കുന്ന ഭക്തന് ഭഗവാൻ എപ്പോഴും സംരക്ഷിച്ചുകൊണ്ടേയിരിക്കും. മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദാത്മരിഷ്യസി അഥാചേത്വം അഹങ്കാര നാശോഷ്യസി വിനക്ഷ്യസി. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലോ നാശമാണ് ഫലം. ഇനി എന്താ പറയണത്? ഭഗവാനെ കുറിച്ച് ബോധവാനായിരുന്നാൽ ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ ജീവിതത്തിലെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാനായിട്ട് ആർക്ക് സാധിക്കും? ആ ഭക്തന് സാധിക്കും. പക്ഷേ ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് ഭഗവാന്റെ അഭിമതയ്ക്ക് അനുസരിക്കാതെ ഭഗവാന്റെ ഇച്ഛ അനുസരിക്കാതെ പോയാലോ നാശമായിരിക്കും ഫലം. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് ഭഗവാൻ എന്താണോ പറയുന്നത് അതനുസരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? എല്ലാ ക്ലേശങ്ങളെയും അതിജീവിക്കാനായിട്ട് കഴിയും. അല്ലെങ്കിലോ ആ ബോധത്തോടെ നമ്മൾ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ നമുക്ക് എന്താണ്? നാശമായിരിക്കും ഫലം. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള ബോധവാനായിരുന്നാല് ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ നമുക്ക് ഭൗതിക ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള ക്ലേശങ്ങളെയും അതിജീവിക്കാനായിട്ട് സാധിക്കും. കാരണം ഭഗവാനെ കുറിച്ചുള്ള ബോധവാനായിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള ബോധം എന്ന് പറയുന്നത് എന്താണ് ഉദ്ദേശിക്കുന്നത് അവിടെ? ഭഗവാന് വേണ്ടി മാത്രം എല്ലാ കാര്യങ്ങളും ചെയ്യണം. ഭഗവാന്റെ ഓർമ്മയോടെ ചെയ്യുക. ഭഗവാനിൽ ശരണം പ്രാപിക്കുക. അതായത് നമുക്ക് മനസ്സിലാകാണ് നമ്മുടെ മൂലസ്വരൂപം ആരാണ്? ഭഗവാനാണ്. നമ്മള് ഭഗവാന്റെ അംശമാണ്. നമ്മുടെ ലക്ഷ്യം എന്താണ്? എപ്പോഴും ധർമ്മം എന്താണ്? ഭഗവാന്റെ നിത്യദാസത്വം. നമ്മള് ഭഗവാന്റെ നിത്യദാസനാണ്. നമ്മൾ എപ്പോഴും ഭഗവത് സേവനം ചെയ്യുക. പരമമായ ധർമ്മം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ സേവനം ചെയ്യുക എന്നുള്ളതാണ്. ഇതേക്കുറിച്ചുള്ള ഒരു ബോധം നമ്മളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാകും? ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളെയും അതിജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതല്ല ഭഗവാനെ അനുസരിക്കാതെ പോയി കഴിഞ്ഞാലോ നാശമായിരിക്കും നമുക്ക് ഫലം. കാരണം ഭഗവാനാണ് ഈ പറഞ്ഞ അഖില ചരാചരങ്ങളും ഈ അഖില ലോകത്തിനെ സംരക്ഷിക്കുന്നതും എല്ലാത്തിനെ സൃഷ്ടിക്കുന്നതും എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ അറിയാതെ ഒരു പുൽക്കൊടി പോലും ചലിക്കുന്നില്ല നമ്മൾ പറഞ്ഞു. അപ്പൊ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് എല്ലാ കാര്യങ്ങളും ഇവിടെ നടക്കുന്നത്. അത് മനസ്സിലാക്കി നമ്മൾ പ്രവർത്തിക്കാതെ വന്നാൽ അല്ലെങ്കിൽ അനുസരിക്കാതെ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തായിരിക്കും ഫലം? നാശമായിരിക്കും ഫലം. ഈശ്വര സർവഭൂതാനാം ഹൃദയേശാർജുന തിഷ്ഠതി പ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയ. അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല ഭഗവാൻ ഇവിടെ എന്താ പറയണത്? അർജുനനോട് പറയാണ് ഭഗവാൻ പരമപുരുഷൻ എല്ലാവരുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്നുണ്ട്. ഭഗവാൻ പരമാത്മാ രൂപത്തിൽ എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്, അല്ലെ? മാത്രമല്ല പിന്നെന്താ പറഞ്ഞത്? ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അപ്പൊ ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അതായത് ഭൗതിക ശക്തി കൊണ്ട് നിർമ്മിച്ച യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്തു. കാരണം ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലും കുടികൊണ്ടുകൊണ്ട് ജീവാത്മാക്കളെ നിയന്ത്രിക്കാൻ ആര് ചെയ്യാണ്? ഭഗവാൻ ചെയ്യാണ്. ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ
നിയന്ത്രിക്കാനായിട്ട് ചെയ്യണം. അപ്പൊ എല്ലാത്തിന്റെ ഭഗവാൻ എന്തറിയാം? ഭഗവാൻ എല്ലാതും അറിയല്ലേ. നമ്മുടെ എന്താ പറയാ, വർത്തമാനകാലം അറിയാം, ഭൂതം അറിയാം, ഭാവിയല്ല, എല്ലാതും ആർക്കറിയാം? ഭഗവാൻ അറിയാം. നമ്മളെ സംബന്ധിച്ചുള്ളത് അല്ലെ. ഇന്നലെ നമ്മൾ ആരായിരുന്നെന്നും നാളെ നമ്മൾ ആരായിരിക്കുമെന്നും ഇന്ന് നമ്മൾ എന്താ ചെയ്തുകൊണ്ട് പോകുന്നത് നമ്മളെക്കാളും നന്നായിട്ട് ആർക്കറിയാൻ സാധിക്കും? ഭഗവാൻ അറിയാൻ സാധിക്കും. പക്ഷെ നമ്മൾ ജീവാത്മാക്കൾക്ക് എന്ത് സാധിക്കുന്നില്ല? അത് അറിയാൻ സാധിക്കുന്നില്ല. കാരണം നമ്മൾ ശരീരം മാറിപ്പോകുന്നതോടെ നമുക്ക് കഴിഞ്ഞ ജന്മത്തിലെ ഓർമ്മകളെല്ലാം നമുക്ക് ഇല്ലാതാകാണ് ചെയ്യുന്നത്. എല്ലാത്തിനും സാക്ഷിയായിട്ട് ഇരിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാൻ എന്ത് ചെയ്യാണ്? ഭഗവാൻ നമ്മുടെ നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്. യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കാൻ ആര് ശ്രമിക്കുകയാണ്? അവിടെ ഭഗവാൻ ശ്രമിക്കുകയാണ്. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരാം ശാന്തി സ്ഥാനം പ്രാപ്സ്യാസി ശാശ്വതം. ഹേ ഭാരത, ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യൂ. അർജുനനോട് പറയാണ്, നീ അർജുന, ഭാരത എന്ന് പറയണം അല്ലെ. ഭാരതകുലത്തില് ജനിച്ചത് കൊണ്ട് അർജുനന് ഭാരത എന്ന് പറയണം. ഇങ്ങനെ ചെയ്യണം, ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. നീ എന്ത് ചെയ്യാ? ആ പരമപുരുഷനായിട്ടുള്ള ആ ഭഗവാന് ആത്മാർപ്പണം ചെയ്യൂ. ആത്മാർപ്പണം ചെയ്യാന്ന് വെച്ചാൽ ആത്മാവിനെ സമർപ്പിച്ച് ശരീരവും മനസ്സും ബുദ്ധിയും എല്ലാം എന്ത് ചെയ്യാ? ഭഗവാന് സമർപ്പിക്കുക. അങ്ങനെ ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ നിനക്ക് എന്ത് സാധിക്കും? പരമമായ ശാന്തി നേടാനും ശാശ്വതമായിട്ടുള്ള ആ പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അതിന് നീ എന്ത് ചെയ്യണം? ആത്മാർപ്പണം ചെയ്യണം. ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിക്കണം. ഭഗവാന് സമർപ്പിക്കുന്നതോടുകൂടി ഈ ഭൗതിക ലോകത്തിലെ എല്ലാ ക്ലേശങ്ങളിൽ നിന്നും ആർക്ക് മോചനം കിട്ടാണ്? ആ ജീവാത്മാവിന് മോചനം കിട്ടാണ്. ഇവിടെ ജഗന്നാഥന്റെ പടം കൊടുത്ത അത് പ്രസാദത്തിനെ പറ്റി പറഞ്ഞ കാരണാവോ? ചപ്പൻ ഭോഗ് ഉള്ള കാരണാവോ? ഇല്ലല്ല, ഭഗവാൻ ആത്മാർപ്പണം ചെയ്യാനാ പറഞ്ഞത് അല്ലെ. അതായത് ഭഗവാൻ ആത്മാർപ്പണം ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ ഫുള്ള് ഭഗവാനെ സമർപ്പിക്കാൻ. അവിടെ കാണുന്നുണ്ട്, അടിക്കല്ല ചെയ്യണത്. ജഗന്നാഥിന്റെ രഥയാത്ര നടക്കുന്ന സമയത്ത് അവിടത്തെ രാജാവ്, പ്രതാപരുദ്ര രാജാവാണെന്ന് തോന്നുന്നു. പ്രതാപരുദ്ര രാജാവ് എന്താണ്, ആ രാജാവ് വന്നിട്ട് അവിടെ അടിച്ച് വൃത്തിയാക്കിയിടും. ആ രഥം പോകുന്ന വഴി ഉണ്ടല്ലോ, അവിടെ മുഴുവനും ആ രാജാവ് വന്നിട്ടാണ് അടിച്ച് വൃത്തിയാക്കിയിടുന്നത്. കാരണം രാജാവാണല്ലേ, രാജാവിനെ സംബന്ധിച്ച് ആ ഒരു രീതിയിൽ നിൽക്കുന്ന വ്യക്തിയാണ്. പക്ഷെ എങ്കിലും എന്താണ്, ഭഗവാന് വേണ്ടിയിട്ട് സേവ ചെയ്യാനായിട്ട്, ഭഗവാന് വേണ്ടിയിട്ട് സ്വയം സമർപ്പിച്ച് സേവനം ചെയ്യാം. അതാണ് അവിടെ കാണിച്ചിരിക്കുന്ന പിക്ചർ. പ്രതാപരുദ്ര രാജാവാണെന്നാണ് ഒരു ഓർമ്മ, മഹാരാജാവ്. അപ്പൊ അദ്ദേഹം എന്താ ചെയ്യണത്, അവിടെ നടക്കുന്ന ഒരു ചടങ്ങാണത്. ആ സമയത്ത് രാജാവ് ആരാണോ അവരെന്ത് ചെയ്യും? അവര് വന്നിട്ട് അവരാണ് അവിടെ ചൂലുകൊണ്ട് ഫുള്ള് രഥം പോകുന്ന ആ വഴിയുണ്ടല്ലോ, രഥയാത്രയില് അടിച്ചു വരുന്നത് ശരിയാ പറഞ്ഞിട്ടുണ്ട്, വൃത്തിയാക്കും അത്. അപ്പൊ അത്രയും എന്താണ്, ഭഗവാന് നമ്മൾ സമർപ്പണം ചെയ്യാണല്ലേ. നമ്മള് രാജാവായിരുന്നിട്ട് കൂടിയിട്ട് എന്താ ചിന്തിക്കുന്നത്? ഭഗവാന്റെ ദാസനാണ് നമ്മളെല്ലാവരും, ആ നിത്യദാസന്മാരാണ് ഭഗവാന്റെ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാന് വേണ്ടിയിട്ട് സേവനം ചെയ്യുക എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാന് ആത്മാർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് പരമമായിട്ടുള്ള ശാന്തി നേടാനായിട്ട് സാധിക്കും. അങ്ങനെ പരമപദം പ്രാപിക്കാനായിട്ടും സാധിക്കും. ഇതി തേ ജ്ഞാനമാഖ്യാതം ഗുഹ്യതരം മയാ വിമൃശൈത ദശേഷേണ യഥാചസി തഥാ കുരു. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായത് ആലോചിച്ചതിന് ശേഷം ഹിതമെന്ന് തോന്നുന്നതെന്തോ അത് ചെയ്യുക. ഇപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, ഇത്രയും നേരം ഞാൻ നിനക്ക് പറഞ്ഞു തന്നതൊക്കെ എന്താണ്? അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് ഇത്രയും സമയം നിനക്ക് ഞാൻ പറഞ്ഞു തന്നത് അല്ലെ. ഇത്രയും അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി നീ എന്ത് ചെയ്യണം? സമഗ്രമായിട്ട് ആലോചിച്ചതിന് ശേഷം ഹിതം എന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക. അപ്പൊ ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി നീ എന്ത് ചെയ്യണം? സമഗ്രമായിട്ട് ആലോചിച്ചതിന് ശേഷം ഹിതം എന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക. അർജുനനോട് നീ നിർബന്ധിക്കല്ല ചെയ്യണത്. നിനക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും, നിനക്ക് അറിയേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നിനക്ക് പറഞ്ഞു തന്നു. ഇനി എന്താ പറയണത്? യഥേച്ഛസി തഥാ ഗുരു എന്നാ പറയണത്. ഇവിടെ എന്താ പറയണത്? യഥേച്ഛസി തഥാ ഗുരു. യഥേച്ഛസി യഥേ ഇച്ഛസി തഥാ ഗുരു എന്ന് പറഞ്ഞാല് യഥാ യാതൊരു പ്രകാരം, ഇച്ഛസി നീ ഇച്ഛിക്കുന്നുവോ, തഥാ ഗുരു അപ്രകാരം ചെയ്യുക. ഇനി നിനക്ക് പറഞ്ഞു തരേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നു. ഇനി നീ എന്താണോ ഇച്ഛിക്കുന്നത്, നീ എന്താണോ ആഗ്രഹിക്കുന്നത്, തഥാ ഗുരു അപ്രകാരം നീ ചെയ്തുകൊള്ളാൻ. അപ്പൊ നീ ഇനി
സ്വതന്ത്രമായിട്ട് ഭഗവാൻ ഒരാൾ കൊണ്ടും എന്ത് ചെയ്യിക്കുന്നില്ല, നിർബന്ധിച്ചൊന്നും ചെയ്യിക്കുന്നില്ല ഭഗവാൻ. നമുക്ക് അത്രയും സ്വാതന്ത്ര്യം ആര് തന്നിട്ടുണ്ട്? ഭഗവാൻ തന്നിട്ടുണ്ട്. നമുക്ക് എല്ലാ വിധത്തിലുള്ള സ്വാതന്ത്ര്യം ഭഗവാൻ നമുക്ക് തന്നു. ഇനി നിനക്ക് എന്ത് ചെയ്യാം, എല്ലാ കാര്യങ്ങളും ശരിയായത് ഏത് തെറ്റാതെ എന്നൊക്കെ പറഞ്ഞു തന്നു. ഇനി നിനക്ക് ഏതാണ് ചെയ്യേണ്ടത്, ശരി നിനക്ക് എന്താണോ തോന്നുന്നത് അത് നിനക്ക് ചെയ്യാം, നിന്റെ ഇച്ഛയ്ക്കനുസരിച്ച് നിനക്ക് പ്രവർത്തിക്കാം എന്നിവിടെ അർജുനനോട് ഭഗവാൻ പറയാണ്. ഇപ്പൊ നമുക്കും അറിയാം, നമുക്ക് ശാസ്ത്ര ഗ്രന്ഥങ്ങൾ ഒക്കെ നമുക്ക് തന്നിട്ടുണ്ട്. നമുക്ക് എന്താണ് അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം നമ്മൾ എന്ത് പ്രവർത്തിക്കണം എന്ത് പ്രവർത്തിക്കണ്ട എന്നുള്ളതിൽ. ഇപ്പൊ നമുക്ക് ഭഗവത്ഗീത നമ്മൾ പറഞ്ഞു, ഭഗവത്ഗീത എന്ന് പറയുന്നത് എന്താണ്, നമ്മുടെ ലൈഫ് മാനുവലാണെന്ന് പറഞ്ഞു. നമ്മളെ ജീവിതത്തില് നമുക്ക് ഈ ലൈഫ് മാനുവലാണ്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം എങ്ങനെയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്, എന്തൊക്കെ ചെയ്യാം എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ള കുറെ കാര്യങ്ങൾ നമുക്ക് എന്തിലൂടെ തരുന്നുണ്ട്, ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. പക്ഷെ അത് പ്രാക്ടിക്കൽ ആക്കുക എന്നുള്ളത് ആരുടെ ഉത്തരവാദിത്തമാണ്? നമ്മുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ് അല്ലെ. വെറുതെ പഠിച്ചു കളയാനുള്ള പഠിച്ചു വിടാനുള്ള ഒരു ബുക്ക് അല്ല എന്ത്, ഭഗവത്ഗീത. അത് തന്നെയാണ് ഭഗവാൻ ഇവിടെ അർജുനോട് പറയുന്നത്. നിനക്ക് ഇത്രയും കാര്യങ്ങൾ, അതായത് രഹസ്യമായിട്ടുള്ള എല്ലാ ജ്ഞാനവും ഞാൻ നിനക്ക് പറഞ്ഞു തന്നു. ഇനി നീ സമഗ്രമായിട്ട് ആലോചിച്ചതിന് ശേഷം നിനക്ക് ഹിതം എന്തോ അത് ചെയ്യൂ. നമ്മളോട് പറഞ്ഞത് എന്താണ്, ഇത്രയും കാര്യങ്ങൾ ഞാൻ ഒന്നാമത്തെ അധ്യായം തൊട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു പോയിക്കൊണ്ടിരുന്നു. ഇനി നമ്മൾ വേണം എന്ത് ചെയ്യാൻ, തീരുമാനിക്കാനായിട്ട്. നമുക്കിതില് ശരി എടുക്കാം എടുക്കാതിരിക്കാം, അത് ആരോടാണ് തീരുമാനിക്കുന്നത്? നമ്മൾ ഓരോരുത്തരാണ് തീരുമാനിക്കുന്നത്. ഇവിടെ ഭഗവാൻ ഇവിടെ അർജുനനിലൂടെ പറഞ്ഞു തരാണ്. മന്മനാഭവ മദ്ഭക്ത മത്യ ജീമാ നമസ്കുരു മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയാസിമേ പ്രിയോസിമേ. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. ഈ അർജുനനോട് ഭഗവാൻ എന്താ പറയണത്? മന്മനാഭവ മദ്ഭക്ത, നീ എപ്പോഴും എന്ത് ചെയ്യണം, എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, പിന്നെ എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. മത്യാജീമ നമസ്കുരു അല്ലെ, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. കാരണം അങ്ങനെ ചെയ്തു പോന്നു കഴിഞ്ഞാൽ നിനക്ക് എന്നെ നിശ്ചയമായിട്ടും എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഞാൻ തീർത്തു പറയുന്നു, കാരണം എന്തുകൊണ്ടാണ്, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് നീ എന്ന് പറയുന്നു. ഭഗവാൻ പറയാണ്, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഭഗവാൻ എപ്പോഴും ഓർക്കുന്നവൻ, ഭഗവാന്റെ ഭക്തനായിരിക്കുന്നവൻ, ഭഗവാൻ ആരാധിക്കുന്നതും പ്രണമിക്കുകയും ചെയ്യുന്നവൻ, ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ ഇവിടെ തീർത്ത് പറഞ്ഞുതരാണ് നമുക്ക്. നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ എന്തിനാണ് ഭഗവാൻ എപ്പോഴും ഓർക്കുന്നത്? ഒട്ടും മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അല്ലെ. ചൈതന്യ മഹാപ്രഭു പറയുന്നതാണ്, എപ്പോഴും നമ്മൾ ഭഗവാൻ ഓർക്കണം, പക്ഷെ എന്ത് ചെയ്യാനും പാടില്ല, മറക്കാനും പാടില്ല. അപ്പൊ നമ്മൾ എപ്പോഴും ഭഗവാൻ ഓർക്കുക, ഭഗവാനെ മറക്കാതിരിക്കുക, അതന്നെയാണ് നാം ചെയ്യുന്നത്. പിന്നെ ഭഗവാന്റെ ഭക്തനാകണം, ഭഗവാനെ ആരാധിക്കണം, ഭഗവാനെ പ്രണമിക്കണം. അങ്ങനെ ചെയ്തു പോന്നു കഴിഞ്ഞാൽ നമുക്ക് നിശ്ചയമായിട്ടും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. കാരണം ഭഗവാന് പ്രിയപ്പെട്ടവനാണ് നമ്മൾ എന്ന് പറയാം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? എപ്പോഴും ഭഗവാനെ ഓർക്കണം. എങ്ങനെ ഓർക്കാൻ സാധിക്കും നമുക്ക് ഭഗവാനെ? ഭഗവാന്റെ നാമജപത്തിലൂടെ അല്ലെ. നമ്മൾ പറഞ്ഞു, ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, വന്ദനം, ദാസ്യം, ഐക്യം, ആത്മനിവേദനം. നവവിധ ഭക്തിയിൽ ആദ്യത്തെ 3 എണ്ണം ഏതൊക്കെയാണ്? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം അല്ലെ. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, സേവനം. അപ്പൊ ശ്രവണത്തിലൂടെ നമുക്ക് കേൾക്കാൻ, നമ്മൾ ചൊല്ലുന്ന കീർത്തനം, വിഷ്ണു സ്മരണം. കീർത്തനത്തിൽ നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ ശ്രവിക്കാനും സാധിക്കും, നമുക്ക് സ്മരിക്കാനും സാധിക്കും. അപ്പൊ നമ്മൾ ഏറ്റവും ആദ്യമായിട്ട് പ്രധാനമായിട്ടും ചെയ്യേണ്ട കാര്യം എന്താണ്? ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതാണ്. നാമജപത്തിലൂടെ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ആ ഭക്തിയിലേക്ക് നമുക്ക് കിടക്കാനായിട്ട്, ഭഗവാനിലേക്ക് പ്രവേശിക്കാനായിട്ട്. ആ സ്റ്റെപ്പ് ഒന്ന് എടുത്ത് വെക്കണമെങ്കിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ഹരേ കൃഷ്ണ മഹാമന്ത്രം തുടങ്ങണം. ഭഗവാന്റെ നാമം ജപിച്ച് തുടങ്ങിയാൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഈ പറഞ്ഞ 3 കാര്യങ്ങൾ നമുക്ക് തുടങ്ങണം. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പിന്നെയാണ് ബാക്കിയൊക്കെ വരുന്നത്. അപ്പൊ അങ്ങനെ ഭഗവാനെ എപ്പോഴും സ്മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭഗവാന്റെ ഭക്തനാകുക. അപ്പൊ ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. പ്രണമിക്കുന്ന എന്തിനാണ് നമ്മൾ പ്രണമിക്കുന്നത്? ഭഗവാനെ കിട്ടാൻ വേണ്ടിയിട്ട്, നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, നമ്മളെക്കാളും വലിയൊരു ശക്തി ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി, നമ്മൾ സ്വയം ബോധ്യപ്പെടാണത്. അല്ലെങ്കിൽ നമ്മളതാണ് നമ്മളാണ് ബെസ്റ്റ്, നമ്മളെയാണ് ടോപ്പ്, നമ്മളെക്കാളും മുകളിൽ ആരുമില്ല എന്നൊരു ചിന്തയാണ് നമുക്ക് ഉണ്ടാകുന്നത്. പക്ഷെ നമ്മള് ഭഗവാന്റെ മുന്നിൽ തലകുനിക്കുമ്പോ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കാണ്? നമ്മളെക്കാളും വലിയൊരു ശക്തി ഉണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, അതിനു വേണ്ടിയിട്ടാണ് നമ്മള് ഭഗവാന്റെ മുന്നിൽ പ്രണമിക്കുന്നത്.
മനസ്സിലായോ? നമ്മള് ഭഗവാനെ നമസ്കരിക്കുന്ന എന്തിനാണ്? നമ്മളെക്കാളും വലിയൊരു ശക്തി ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കി കൊടുക്കാം. നമ്മളെ സ്വയം ബോധ്യപ്പെടുത്താണത്. അപ്പൊ നമ്മൾ ഭഗവാനെ ഓർക്കുക, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നു കഴിഞ്ഞാൽ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്ന് ഭഗവാൻ ഇവിടെ തീർത്ത് പറയാണ്. കാരണം ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ് ആ ഭക്തൻ എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാം ശുചഃ. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപപ്രതികാരങ്ങളിൽ നിന്ന് മോചിപ്പിക്കാം, ഭയപ്പെടേണ്ട. ലാസ്റ്റ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് അർജുനനോട് ഭഗവാൻ പറയാണ്, നീ എന്ത് ചെയ്യാ? എല്ലാ ധർമ്മങ്ങളും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപപ്രതികരണങ്ങളിൽ നിന്ന് മോചിപ്പിക്കാൻ, ഭയപ്പെടേണ്ട എന്ന് പറയാണ് ഭഗവാനോട്. ഇത്രയും സമയം നമ്മളോട് ഓരോ കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഓരോന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് അധ്യായത്തിൽ വന്നിട്ട് ഭഗവാനോട് പറയാണ്, എല്ലാ ധർമ്മങ്ങളിലും ത്യജിച്ച് നീ എന്നിൽ ശരണം തേട. കാരണം ഭഗവാൻ എന്താണ് പറയുന്നത് അതാണ് ധർമ്മം, നമുക്കറിയാം അല്ലെ. അപ്പൊ അത് ഭഗവാൻ പറയാണ്, എല്ലാ ധർമ്മങ്ങളും ത്യജിച്ച് നീ എന്ത് ചെയ്യാ? എന്നിൽ ശരണം തേട. അപ്പൊ നിന്നെ എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും ഞാൻ നിന്നെ മോചിപ്പിക്കാം, നീ ഭയപ്പെടേണ്ട എന്നിവിടെ അർജുനനോട് ഭഗവാൻ പറയാണ്. ഭഗവാന് ആത്മാർപ്പണം ചെയ്യാനായിട്ടാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. യാ ഇദം പരമം ഗുഹ്യം മത്ഭക്തേഷ്വാഭിധാസ്യതി ഭക്തിമയീ പരാം കൃത്വാ മാമേ വൈഷ്യത്യ സംശയഃ. പരമരഹസ്യമായ ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്, അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. ഇപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാൻ പറയാണ്, പരമരഹസ്യമായ ഈ ജ്ഞാനത്തെ, ഇതിനെ കുറിച്ചാണ് പറയണത്, ഭഗവത്ഗീതയെ കുറിച്ച് അല്ലെ. ഈ പരമരഹസ്യമായ ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവൻ, ഭഗവാന്റെ ഭക്തന്മാർക്ക് ഈ ജ്ഞാനം ഉപദേശിച്ചു കൊടുക്കുന്നത് ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്, അവർക്ക് ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്, അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. ഭഗവത്ഗീത എന്ന് പറയുന്ന നമ്മൾ എവിടെയാണ് ചർച്ച ചെയ്യുന്നത്? ഭക്തിയിൽ, അതായത് ഭക്തന്മാരുടെ ഇടയിൽ മാത്രം സംസാരിക്കുന്ന ഒരു സബ്ജക്റ്റ് ആണ് എന്ത്? ഭഗവത്ഗീത. ഭക്തി ഇല്ലാത്തവർക്ക് ഭഗവാനെ കുറിച്ചോ ഭഗവത്ഗീതയെ കുറിച്ചോ ഒന്നും അവർക്ക് അറിയാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഭഗവാനെ തന്നെ അംഗീകരിക്കാത്തവർക്ക് ഭഗവത്ഗീത അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല അല്ലെ. അപ്പൊ ഭഗവാന്റെ ഈ രഹസ്യമായിട്ടുള്ള ഒരു ജ്ഞാനം ഭഗവാന്റെ ഭക്തന്മാർക്കാണ് ഉപദേശിച്ചു കൊടുക്കേണ്ടത്. അങ്ങനെ ചെയ്യുന്നവർക്ക് എന്താണ്? ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. മാത്രമല്ല അവർക്ക് എവിടെ എത്താൻ സാധിക്കും? ഭഗവാനിലേക്ക് തിരിച്ചെത്താനായിട്ട് സാധിക്കുമെന്ന് പറയാണ് ഇവിടെ. നച്ചാ തസ്മാൻ മനുഷ്യേഷു കശ്ചിൻ മേ പ്രിയ കൃത്തമഃ ഭവിതാനാച മേ തസ്മാ ധന്യ പ്രിയതരോ ഭുവി. അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. അപ്പൊ ഭഗവാൻ ഒന്നുകൂടി പറഞ്ഞവരാണ്, എന്താണ്? അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ, ഭഗവാനെ കുറിച്ച് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന അത്തരത്തിലുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. അപ്പൊ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട അങ്ങനെ ഒരു ഭൃത്യൻ എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ വാണി, അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, മനസ്സിലാക്കി കൊടുക്കുന്നവരാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് പറയാനുള്ള ഭഗവാനോട് പറയാണ്. അപ്പൊ മാതാജിയുടെ ടിക്കറ്റ് ബുക്കഡായി. ഹരേ കൃഷ്ണ. മാതാജി ഹരേ നമ്മൾ കൃഷ്ണ. മാതാജിക്ക് ഭഗവത് പാദം പോകാമെന്ന്. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് തന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ എല്ലാവരും ഓക്കെ ആയില്ലേ? ഇപ്പൊ ഭഗവാനോട് എന്താ പറയുന്നത്? ഭഗവാനെ കുറിച്ച് നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ സംഭാഷണം. അപ്പൊ അർജുനനും ഭഗവാനും തമ്മിൽ നടത്തുന്ന ഈ പാവനമായിട്ടുള്ള സംഭാഷണം പഠിച്ചറിയുന്നവര് എന്താണ് ചെയ്യുന്നത്? ഭഗവാൻ ആരാധിച്ചു കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ? ബുദ്ധി കൊണ്ട് ഭഗവാൻ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ നമ്മള് ഭഗവാൻ ആരാധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭഗവാനും അർജുനനും തമ്മിൽ നടത്തുന്ന ഈ സംഭാഷണം ബുദ്ധി കൊണ്ട് പഠിക്കുന്നവര് ബുദ്ധി കൊണ്ട് ഭഗവാൻ ആരാധിക്കുകയാണെന്നും ഭഗവാനോട് പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ അർജുനനോട് ചോദിക്കാണ്, കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോട് കൂടി കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്നുളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ? അപ്പൊ അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായ നിന്റെ എല്ലാ സംശയങ്ങളും ഇപ്പൊ മാറിയില്ലേ എന്നിവിടെ അർജുനനോട് ഭഗവാൻ ചോദിക്കുകയാണ്. അപ്പൊ അർജുനൻ എന്താ പറയണത്? അർജുനൻ പറയാണ്, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ,
ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. അങ്ങയുടെ കാരുണ്യം കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. ഞാൻ ഇപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഭഗവാൻ എന്തൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടി വന്നു അർജുനൻ, അല്ലെ? അപ്പൊ അർജുനന്റെ വ്യാമോഹം മാറി, അർജുനന്റെ ബുദ്ധി തിരിച്ചു കിട്ടി. ഇപ്പൊ 1-ാമത്തെ അധ്യായത്തിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. 1-ാമത്തെ അധ്യായം തീരുമ്പോ നമുക്കറിയാം, കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അർജുനൻ, അല്ലെ? യുദ്ധം ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അർജുനൻ പറയാണ്, ഞാനിപ്പോ ദൃഢനും സംശയരഹിതനുമാണ്. ഞാൻ അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു എന്നിവിടെ അർജുനൻ പറയാണ്. ഇപ്പൊ അർജുനന്റെ ഒരു ഗുരു എന്ന രീതിയിലാണ് ഭഗവാൻ അർജുനനോട് സംസാരിച്ചത്. ഇപ്പൊ ഒരു ഗുരു ഒരു ശിഷ്യന് വേണ്ട തരത്തിലുള്ള മാർഗനിർദ്ദേശങ്ങൾ കൊടുത്തു. അതിനുശേഷം ഭഗവത്ഗീതയിലൂടെ എല്ലാതും പറഞ്ഞു കൊടുത്ത് അതിനുശേഷമാണ് ശരി ഏതാണ് തെറ്റാണ് ഏതാണ് നോക്കിയിട്ട് നിനക്ക് യോജിച്ചത് ചെയ്യാനായിട്ട് അർജുനനോട് ഭഗവാൻ പറഞ്ഞത്. ഇപ്പൊ അർജുനൻ ഭഗവാനോട് പറയണ എന്താണ്? തന്റെ ഗുരു ആണല്ലേ, ഗുരുവിനോട് പറയാണ്, എനിക്ക് എന്റെ വ്യാമോഹം മാറി, ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എന്റെ ബുദ്ധി എനിക്ക് തിരിച്ചു കിട്ടി. ഞാനിപ്പോ ദൃഢനാണ്, സംശയരഹിതനാണ്. ഭഗവാന്റെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് ഞാൻ തയ്യാറായിരിക്കുന്നു പറയാണ്. കാരണം അപ്പൊ നമുക്ക് ഇതിന്ന് ഒരു കാര്യം കൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നത്, നമുക്കൊരു ശരിയായ സമയത്ത് ഒരു ഗുരുവിന്റെ മാർഗനിർദ്ദേശം കിട്ടുകയാണെങ്കിൽ നമുക്ക് എന്തുറപ്പാണ്? നമുക്ക് മുക്തി നേടാൻ സാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം നമുക്ക് ഈ പ്രത്യക്ഷത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ആരെ മാത്രാണ്? ഭഗവാനെ നമ്മളെ മുന്നിൽ നമ്മൾ കാണുന്നില്ല, പക്ഷെ ആ ഭഗവാന്റെ പ്രതിനിധിയായിട്ടുള്ള ഗുരുവിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ ഗുരുവിലൂടെ നമുക്ക് എന്ത് കിട്ടാണ്? നമ്മുടെ എല്ലാ സംശയങ്ങളും തീർത്തു തരാൻ ആർക്ക് സാധിക്കും? ഗുരുവിന് സാധിക്കും. നമ്മുടെ ഉള്ളില് എന്തെങ്കിലും രീതിയിലുള്ള ചാഞ്ചല്യങ്ങൾ ഉണ്ടാവാണ്, നമുക്ക് മനസ്സിൽ എന്തെങ്കിലും വിഷമങ്ങൾ ഉണ്ടാവാണ്, അതല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് അത്തരത്തിലുള്ള പ്രയാസങ്ങളോ എന്താ പറയാ തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥകളോ ഒക്കെ ഉണ്ടെങ്കിൽ ഗുരു ഒന്നുകിൽ നമ്മളെ മുന്നിൽ ഗുരു വരും, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും രീതിയിൽ നമ്മുടെ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടും. നമ്മൾ ഇന്ന് രാവിലത്തെ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു അല്ലെ, വ്യാസ മഹർഷിക്ക് അതേപോലെ തന്നെ മഹാഭാരതവും ഒക്കെ രചിച്ചിട്ടും അദ്ദേഹത്തിന് ഭാഗവതം രചിച്ചിട്ടും തൃപ്തി വന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്ത് വന്നു? തനിക്ക് ഒരു അപൂർണത അനുഭവപ്പെട്ടു എന്ന് പറയും. പക്ഷെ അദ്ദേഹത്തിന്റെ മുന്നിൽ അപ്പൊ ആര് വരാണ്? നാരദ മഹർഷി വരാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള നാരദ മഹർഷി വന്നു എന്ന് കണ്ടു. അതായത് ഒരു ശിഷ്യൻ വ്യാകുലപ്പെടുന്ന സമയത്ത് ഒന്നുകിൽ ഗുരു വരും, അതല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? നമുക്ക് അന്ന് നമ്മള് അനുഭവിക്കുന്ന കാണുന്ന ഒന്നുകിൽ ക്ലാസ്സുകളാവാം, അല്ലെങ്കിൽ നമ്മള് എന്താ പറയാ ബന്ധപ്പെടുന്ന വ്യക്തികളാവാം, ഏതെങ്കിലും ഒരു രീതിയിൽ നമ്മളുടെ ചോദ്യത്തിനുള്ള ഒരു ഉത്തരം നമുക്ക് കിട്ടും. നമ്മളൊരു ഗുരുവിനായിട്ടുള്ള കണക്ഷൻ ഉണ്ടായാലുള്ള ഒരു ഗുണം അതാണ്. നമുക്ക് നമ്മുടെ ചോദ്യത്തിനുള്ള ഉത്തരം നമുക്ക് ഒന്നുകിൽ ചൈത്യ ഗുരു ആയിരിക്കുന്ന ഭഗവാൻ ഏതെങ്കിലും രീതിയിൽ നമുക്ക് തരും, അതല്ലെങ്കിൽ ആ ഗുരു നമ്മളെ കണ്ടറിയുന്ന വ്യക്തിയാണ് ആ ഗുരു എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ അടുത്തില്ലെങ്കിലും നമ്മൾ പറയുന്നുണ്ട് അല്ലെ, ആമ ധ്യാനത്തിലൂടെ, പിന്നെ മത്സ്യം കുഞ്ഞുങ്ങളെ പോയിട്ടൊക്കെ നമ്മൾ പഠിച്ചില്ലേ, അതേപോലെ തന്നെ എത്ര ദൂരാണെങ്കിലും ആ ഗുരുവിന് ആരറിയാൻ സാധിക്കും? ആ ശിഷ്യന്റെ സ്പന്ദനങ്ങൾ അറിയാനായിട്ട് ആ ഗുരുവിന് സാധിക്കും. അങ്ങനെ നമ്മളെ ശരിയായ വഴിയിലേക്ക് നയിക്കാനായിട്ട് സാധിക്കുന്ന ഒരു വ്യക്തിയാണ് ആര്? ഗുരു എന്ന് പറയുന്നത്. ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം നേടുന്ന നമുക്ക് വളരെയധികം പ്രാധാന്യം ആർക്കുണ്ട്? ഗുരുവിനുണ്ട്. അപ്പൊ അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ അർജുനൻ ഇപ്പോ തയ്യാറാണെന്ന് പറയാണ്. ഇനി സഞ്ജയം പറയാണ്. ഇനി സഞ്ജയൻ എന്താ പറയണത്? ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിലുള്ള സംഭാഷണം കേട്ടു. ഞാൻ കേട്ടു, അത്ഭുതകരമായ സന്ദേശം എന്നെ കോൾമയർ കൊള്ളിക്കുന്നു. അപ്പൊ അർജുനനും ഭഗവാനും തമ്മിൽ നടത്തിയ ഈ സംഭാഷണം ആര് കേൾക്കാണ്? മുഴുവനും കേട്ടു അല്ലെ. അത് കോൾമയർ കൊള്ളിക്കാണ്. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായ യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാൻ ഇടവന്നു. അപ്പൊ ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ് അർജുനന് ഈ പരമരഹസ്യമായിട്ടുള്ള ജ്ഞാനം മുഴുവൻ ഉപദേശിച്ചു കൊടുത്തത്. അത് വ്യാസ മഹർഷിയുടെ അനുഗ്രഹം കൊണ്ട് ആർക്കും കേൾക്കാൻ സാധിച്ചു? സഞ്ജയനും കേൾക്കാനായിട്ട് സാധിച്ചു. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായി പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദപുളകിതനാകുന്നു രാജാവേ. ഇപ്പൊ ഇത്രയും കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായിട്ടുള്ള ഈ സംവാദം പുണ്യ സംവാദമായിരുന്നു. രണ്ടുപേരും തമ്മിലുള്ള സംഭാഷണം ഓർത്തോർത്ത് വീണ്ടും വീണ്ടും ഓർക്കും തോറും അനുനിമിഷം ആനന്ദപുളകിതനാകുന്നു രാജാവേ. ആരോട് പറയാണിതൊക്കെ? ധൃതരാഷ്ട്രൻ പറഞ്ഞെടുക്കാണ്. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ ആ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷം ഉണ്ടാകുന്നു. നമ്മളെപ്പോലെ തന്നെ
സഞ്ജയനും 18 ദിവസത്തെ യാത്രയിലായിരുന്നു അല്ലെ. അപ്പൊ സഞ്ജയനും അത് ഓർക്കും തോറും എന്താണ് വിസ്മയം വർദ്ധിക്കാണ് വരുന്നത്. വീണ്ടും വീണ്ടും സന്തോഷം ഉണ്ടാകുകയാണ് ചെയ്യുന്നത് അതിനെ കുറിച്ച്. അതായത് ഇപ്പൊ വിശ്വരൂപം കണ്ടു, വിഭൂതികളെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തു. ഇതൊക്കെ ആലോചിക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും മനസ്സില് സന്തോഷം ഉണ്ടാകുന്നു എന്ന് സഞ്ജയൻ ആരടുത്ത് പറയാണ്? ധൃതരാഷ്ട്രടുത്ത് പറഞ്ഞു കൊടുക്കാണ്. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥാധനുർധരഃ തത്ര ശീർവിജയോ ഭൂതിർ ധ്രുവാ നിതിർമതിർമമ. യത്ര യോഗേശ്വരോ കൃഷ്ണ യത്ര പാർത്ഥാധനുർധരഃ ശീർവിജയോ ഭൂതിർ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയുമുള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ അതവിടെ പറഞ്ഞത് എവിടെയാണ് യോഗേശ്വരനായ കൃഷ്ണനുള്ളത്, എവിടെയാണ് വില്ലാളി വീരനായ അർജുനനുള്ളത്, അവിടെയാണ് എന്തുള്ളത്? ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. അപ്പൊ ഭഗവാനുള്ള സ്ഥലത്ത് ആരുണ്ടാവും? ഐശ്വര്യ ദേവത ഉണ്ടാവും, ഉണ്ടാവും. പിന്നെ വിജയവും ആരുടെ പക്ഷത്തായിരിക്കും? എപ്പോഴും ധർമ്മത്തിന്റെ പക്ഷത്ത്, ഭഗവാന്റെ പക്ഷത്തായിരിക്കും അല്ലെ. പിന്നെ അസാധാരണമായ ശക്തിയും നീതിയും ഉണ്ടാകും അവിടെ. അപ്പം അതാണ് ഭഗവാൻ ആരുടെ അഭിപ്രായം? ആരാണ് പറയുന്നത്? സഞ്ജയൻ പറയുന്നത് അല്ലെ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. ആര് പറയാണ്? സഞ്ജയൻ പറയാണ്. യത്ര യോഗേശ്വര കൃഷ്ണ യത്ര പാർത്ഥാധനുർധരഃ തത്ര ശീർവിജയോ ഈ ഗീതാ മഹാത്മ്യം ഒന്നുകൂടി പറയാം. ഗീതാശാസ്ത്രമിതം പുണ്യം യപ്പഠേത് പ്രയതഃ പുമാൻ വിഷ്ണോ പദമവാപ്നോതി ഭയശോകാതിവർജിതഃ. പവിത്രമായ ഈ ഗീതാശാസ്ത്രത്തെ പ്രയത്നപൂർവം പഠിക്കുന്നവൻ ഭയശോകങ്ങളിൽ നിന്നും മുക്തനായി വിഷ്ണുവിന്റെ പാദം പോകുന്നു. ഗീതാധേന ശീലസ്യ പ്രാണായാമ പരസ്യ ച നൈവ സന്ധിഹി പാപാനി പൂർവജന്മാകൃതാനി ച. നിത്യവും ഗീത വായിക്കുകയും പ്രാണായാമം ശീലിക്കുകയും ചെയ്യുന്നവന്റെ പൂർവജന്മകൃത പാപങ്ങൾ നശിക്കുകയും പുതുതായി പാപങ്ങൾ ഉണ്ടാകാതിരിക്കുകയും ചെയ്യുന്നു. മലനിർമ്മാർജ്ജനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃദ്ഗീതാഭസി സ്നാനം സംസാരമലനാശനം. മനുഷ്യരുടെ പ്രതിദിന സ്നാനം ശരീരത്തിലെ അഴുക്കുകൾ മാറ്റുന്നതാണ്. എന്നാൽ ഭഗവത്ഗീതയാകുന്ന പുണ്യജലത്തിൽ ഒരിക്കൽ മാത്രം കുളിച്ചാൽ അത് സംസാരമലത്തെ നശിപ്പിക്കുന്നു. ഗീതാ സുഗീത കർത്തവ്യ കിമന്യേ ശസ്ത്ര വിസ്തരൈഹി യ സ്വയം പത്മനാഭസ്യ മുഖപത്മാതി വിനിസൃത. ഭഗവത്ഗീത വളരെ നന്നായി പഠിക്കേണ്ടതാണ്. വിഷ്ണുവിന്റെ മുഖപത്മത്തിൽ നിന്ന് നിർഗളിച്ച ഭഗവത്ഗീതയുള്ളപ്പോൾ മറ്റനേകം ശാസ്ത്രങ്ങൾ എന്തിനാണ്? ഭഗവത്ഗീത ഒറ്റ ശാസ്ത്രം മതി. ഭാരതാമൃത സർവസ്വം വിഷ്ണു ഭക്താതി നിസൃതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മാന വിദ്യതേ. മഹാഭാരതത്തിന്റെ സാരവും ഭഗവാൻ വിഷ്ണുവിന്റെ തന്നെ മുഖത്തു നിന്ന് പുറപ്പെട്ടതുമായ ഗീതയാകുന്ന പവിത്രമായ ഗംഗാജലം കുടിച്ചാൽ പുനർജന്മം ഉണ്ടാകുന്നതല്ല. അപ്പൊ മഹാഭാരതത്തിന്റെ സാരവും ഭഗവാൻ വിഷ്ണുവിന്റെ തന്നെ മുഖത്തു നിന്ന് പുറപ്പെട്ടതുമായിട്ടുള്ള ഭഗവത്ഗീത ഭഗവത്ഗീതയാകുന്ന പവിത്രമായ ഗംഗാജലം കുടിച്ചാൽ പിന്നെ എന്തുണ്ടാകില്ല? പുനർജന്മം ഉണ്ടാകുന്നതല്ല. ഏകം ശാസ്ത്രം ദേവകീ പുത്ര ഗീതം ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവന. ഒരേ ഒരു ശാസ്ത്രം കൃഷ്ണൻ ഉപദേശിച്ച ഗീത, ഒരേ ഒരു ഈശ്വരൻ ശ്രീകൃഷ്ണൻ, ഒരേ ഒരു മന്ത്രം ഭഗവാന്റെ നാമം, ഒരേ ഒരു കർമ്മം ഭഗവാന്റെ സേവനം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. കൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर परमानंदे. हरि हरि बोल. हरे कृष्णा सर्वं कृष्णार्पणमस्तु. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഭഗവാന്റെ ഹരേ കൃഷ്ണ. 18 ദിവസത്തെ ക്ലാസ് ഒന്ന് മുഴുവനാക്കാനായിട്ട് സാധിച്ചു. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രം നടക്കുന്നത്. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഞങ്ങൾക്ക് കേൾക്കാനും സാധിച്ചു മാതാജി. കേൾക്കാനും പറ്റി, അതും അത് തന്നെയാണ് മനസ്സിലാക്കാനും പറ്റി.
അത് മനസ്സിലാക്കാനും പറ്റി, അധ്യായം പോയി എന്റെ കുറച്ചൊക്കെ മനസ്സിലാക്കാനും പറ്റി. ഫസ്റ്റ് ഫുള്ള് ക്ലാസ് അറ്റൻഡ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭാഗ്യാണത്. കാരണം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമുക്ക് വന്നുകൊണ്ട് വരാം. ഭഗവാന്റെ കാര്യം എപ്പോഴും നമുക്ക് അങ്ങനെയാണല്ലോ, ഓരോന്നോരോന്ന് വരാം. പക്ഷെ മുഴുവനും സാധിച്ചു കഴിഞ്ഞാൽ സാധിച്ചെന്ന് പറഞ്ഞാൽ ഭാഗ്യം. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ആദ്യം തന്നെ ഭഗവാനെ കേശി നിഷൂദൻ എന്ന് വിശേഷിപ്പിക്കാൻ കാരണം എന്താണ് ഇവിടെ? കേശിയെ വധിച്ചത് കൊണ്ടോ ഇന്ദ്രിയങ്ങളെ ജയിച്ചത് കൊണ്ടുമാണ് കേശിനെ ഇന്ദ്രിയങ്ങളെ ജയിച്ചതുകൊണ്ട്, ഇന്ദ്രിയങ്ങളുടെ നാഥനായതുകൊണ്ട് ഋഷികേശ് എന്നാ പറയുന്നത്. കേശി എന്ന അസുരനെ വധിക്കുന്നത് കൊണ്ടാണ് കേശി നിഷൂദൻ എന്ന് പറയുന്നത് കേട്ടോ. ഇനി യജ്ഞം, ദാനം, തപസ് എന്നിവയെ കുറിച്ച് ഭഗവാൻ പറയുന്നത് 3 തരത്തിൽ യജ്ഞം പറഞ്ഞു, ദാനത്തെ കുറിച്ച് പറഞ്ഞു, തപസ്സിനെ കുറിച്ച് പറഞ്ഞു, അല്ലെ? അല്ല, യജ്ഞം ഭഗവാൻ എന്താ പറഞ്ഞത്? യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല, അവ അനുഷ്ഠിക്കപ്പെടണം. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നവയാണ് അവ 3. അല്ലെ? ഇത് 3 നമ്മൾ ചെയ്യേണ്ടതാണ്. കാരണം അത് മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നതാണ് അത് 3. അപ്പൊ നമ്മൾ എന്തായാലും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, നമുക്കത് പരിശുദ്ധി ഉണ്ടാക്കും. യജ്ഞം, ദാനം, തപസ് എങ്ങനെ നിർവഹിക്കണം എന്നാണ് ഭഗവാൻ പറഞ്ഞത്? ആസക്തിയോ ഫലത്തെയോ കൂടാതെ അനുഷ്ഠിക്കേണ്ടവയാണ് കർമ്മങ്ങൾ. കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് ചെയ്യേണ്ടത്. നമ്മളത് ചെയ്യണം. നമ്മളതിൽ ആസക്തി ഉണ്ടാവാൻ പാടില്ല, ഫലം ആഗ്രഹിക്കാൻ പാടില്ല. അങ്ങനെ ആയിരിക്കണം നമ്മളത് ചെയ്യേണ്ടത്, അല്ലെ? ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിച്ചുകൊണ്ടാണ് നമ്മളിതൊക്കെ അനുഷ്ഠിക്കേണ്ടത്. 3 ഗുണത്തിലുള്ള ത്യാഗത്തെ കുറിച്ച്. സാത്വിക ഗുണം, രജോ ഗുണം, തമോ ഗുണത്തിലുള്ള 3 ഗുണത്തിലുള്ള ത്യാഗം. ത്യാഗത്തിനെ കുറിച്ച് എന്തൊക്കെ പറഞ്ഞത്? 3 തരത്തില്. സാത്വികമായ ത്യാഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ചെയ്യാതെ തന്നെ ചെയ്യുക, സേവനം അർപ്പിക്കുക. അങ്ങനെ കർമ്മങ്ങൾ ചെയ്ത് ഫലയിച്ചില്ലാതെ നല്ല കർമ്മങ്ങൾ ചെയ്ത് ചെയ്യുക. സാത്വികമായ ത്യാഗം എന്ന് പറയുന്നത് എന്താ പറഞ്ഞത്? വിധിക്കപ്പെട്ടത് ഫലം ഉദ്ദേശിക്കാതെ തന്റെ കർത്തവ്യമാണ് കർമ്മം ഫലം ആഗ്രഹിക്കാതെ ചെയ്യുന്നതാണ് സാത്വികമായിട്ടുള്ളതെന്ന് പറഞ്ഞു. ഇനി രാജസികമായിട്ടുള്ളതാണെങ്കിലോ? കർമ്മങ്ങൾ ക്ലേശകരമെന്ന് വെച്ചോ ബുദ്ധിമുട്ടാണ് വിചാരിച്ച് നമ്മള് ചെയ്യേണ്ട ജോലികൾ നമുക്കത് ബുദ്ധിമുട്ടാണ്, കഷ്ടപ്പാടാണെന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യാതെ വിട്ടു കഴിഞ്ഞാൽ എന്താണ്? രാജസികമായിട്ടുള്ളതാണ്. താമസികമായിട്ടുള്ളത് ഉപേക്ഷിക്കാൻ പാടില്ല, ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാല് താമസികാണെന്ന് പറയാം. ത്യാഗം 3 തരത്തിലും. ഇനി കർമ്മത്തെ കുറിച്ച് എന്താ പറയുന്നത്? അതുപോലെ തന്നെ 3 തരത്തിൽ സാത്വിക കർമ്മം എന്ന് പറയുന്നത്. കർമ്മത്തെ കുറിച്ച് എന്താ പറഞ്ഞ? അനാസക്തമായും രാഗദ്വേഷരഹിതമായും ബലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം. ഇനി അടുത്തത് സാത്വികം. ആഗ്രഹം നിറവേറ്റാനും മിഥ്യാഹംഭാവം കൊണ്ട് ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മം രാജസം. താമസികമായിട്ടുള്ളത് കർമ്മം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടോ ദോഷമോ അവരുടെ നാശത്തെയോ ക്ലേശങ്ങളെയോ ശാസ്ത്ര നിർവേദങ്ങൾക്കുള്ളിൽ അവഗണിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്ക് എതിരായി ചെയ്യുന്ന കർമ്മം താമസിക കർമ്മം. താമസികമായ കർമ്മം എന്ന് പറയാം. പിന്നെന്താണ്? ബുദ്ധി, അല്ലെ? കർമ്മം ചോദിച്ചാൽ ബുദ്ധി. 3 ഗുണത്തിലുള്ളവരുടെ ബുദ്ധി എങ്ങനെ പറഞ്ഞത്? എന്ത് ചെയ്യണം, എന്ത് ചെയ്യേണ്ട എന്നുള്ള തിരിച്ചറിവാണ്. താമസ ബുദ്ധി, സാത്വിക ബുദ്ധി, 3 തരത്തിലുള്ള ബുദ്ധി പറയണ്ട്. ചെയ്യണം, എന്ത് ചെയ്യേണ്ട ചെയ്യാൻ പാടില്ല. ഭയപ്പെടേണ്ടത് എന്താണ്? ഭയപ്പെടേണ്ടത് എന്താണ്? ബന്ധത്തിന് കാരണമാകുന്നത് എന്ത്? മോക്ഷത്തിന് കാരണമാകുന്നത്. ഇതൊക്കെ വേർതിരിച്ചറിയാൻ സാധിച്ചു കഴിഞ്ഞാൽ അതെന്താണ്? വേർതിരിച്ചറിയാത്തവ രാജസം. രാജസികം വേർതിരിച്ചറിയാത്തത്. താമസികാണെങ്കിലോ? തെറ്റായ വഴികളിൽ സഞ്ചരിക്കുന്നു. സമൂഹത്തിന്റെ യഥാർത്ഥപ്പെട്ട ധർമ്മത്തെ മനസ്സിലാക്കാതെ തെറ്റായ വഴിയിൽ സഞ്ചരിക്കുന്നു.
അതെ, ധർമ്മം അധർമ്മമായും അധർമ്മത്തെ ധർമ്മമായിട്ടും ചെയ്യുന്നത്. അപ്പൊ എപ്പോഴും നമ്മൾ എന്ത് മാത്രം ചെയ്യുള്ളൂ? തെറ്റ് മാത്രം ചെയ്യുള്ളൂ അല്ലെ? ധർമ്മത്തെ അധർമ്മമായിട്ടും അധർമ്മത്തെ ധർമ്മമായിട്ടും കാണുമ്പോ അങ്ങനെ സദാ തെറ്റായ വഴിക്ക് നയിക്കുന്ന ബുദ്ധിയാണ് എന്ത്? താമസികമായിട്ടുള്ള എന്ന് പറയുന്നത്. ഈ 54-ാമത്തെ ശ്ലോകത്തില് ബ്രഹ്മഭൂതാവസ്ഥയിലെ ഒരു വ്യക്തി എങ്ങനെയായിരിക്കും? സമഭാവന, അവസ്ഥയിൽ എത്തിച്ചേർന്നവർ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം സമഭാവനയിൽ കാണല്ല. ദുഃഖമില്ല, ആഗ്രഹമില്ല, സർവഭൂതങ്ങളിലെ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ. ആ വ്യക്തിക്ക് ഒരിക്കലും ദുഃഖങ്ങൾ ഉണ്ടാവില്ല, ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല, എല്ലാവരെയും കാണുന്നത് അല്ലെ ഭഗവാന്റെ സേവനത്തില് ഭഗവാന്റെ മുഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിട്ട് മാത്രമാണെന്ന്. 55-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറഞ്ഞത്? ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഭഗവാനെ സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയും. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവസാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ ഭഗവാനെ കുറിച്ച് സാധിക്കുള്ളൂ. ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം മനസ്സിലാക്കണമെങ്കിൽ ആ വ്യക്തി എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനം ചെയ്തിരിക്കണം. ഭക്തിയിലൂടെ മാത്രമേ നമുക്ക് എന്ത് ഭഗവാനെ പൂർണ്ണമായിട്ട് അറിയാനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനെ ദൈവ സാമ്രാജ്യത്തിലേക്ക് പ്രവേശിക്കാനും സാധിക്കുള്ളൂ. അല്ലാണ്ട് വേറെ ഒരു ഷോർട്ട് കട്ടും ഇല്ല. കംസൻ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ, സ്റ്റെയർ കേസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, കോണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അങ്ങോട്ട് കടക്കാൻ വേണ്ടിട്ട്. കേട്ടിട്ടുണ്ടോ? കേട്ടത് പറഞ്ഞു. അപ്പൊ അതായത് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനായിട്ട് എന്ത് ചെയ്തു? കോണിപ്പടി ഉണ്ടാക്കുക, സ്റ്റെപ്പ് ചെയ്യില്ല, നമ്മൾ സ്റ്റെപ്പ് ഉണ്ടാക്കും, ലാഡർ അങ്ങോട്ട് കടക്കാൻ വേണ്ടിട്ട്. അത് ബുദ്ധി അങ്ങനത്തെ ബുദ്ധിയാണ്, താമസികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയാം നമുക്ക് അല്ലെ. കാരണം ഭഗവാന്റെ അടുത്തേക്ക് പോകണമെങ്കിൽ അതേ രീതിയിലല്ലേ പോകാൻ സാധിക്കുള്ളൂ. കംസൻ വിചാരിച്ചു, കാരണം കംസന് പറ്റാത്തതായിട്ടൊന്നും ഇല്ലല്ലോ. അപ്പൊ ആ രീതിയില് എന്ത് ചെയ്തു? കോണി ഉണ്ടാക്കിയിട്ട് പോകാനായിട്ട് നോക്കിയിട്ടായിരുന്നു. ഹരേ കൃഷ്ണ. നമ്മൾ ചിരിക്കണൊക്കെ കേൾക്കുമ്പോ നമ്മള് വലിയ ആളുകളല്ലേ എന്നൊക്കെ പഠിക്കുന്നുണ്ട്. 62 അടുത്ത 9-ാമത്തെ പരമപുരുഷനിൽ ആത്മാർപ്പണം ചെയ്താൽ എന്താ സംഭവിക്കുന്നത്? പുരുഷനാർപ്പണം ചെയ്യുക, അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും. ജഗന്നാഥന്റെ ശാശ്വതമായ പരമപദം. ആത്മാർപ്പണം. അതായത് ആത്മാർപ്പണം ചോദ്യം എന്താണ്? ആത്മാർപ്പണം എന്നാൽ ചെയ്താൽ എന്ത് സംഭവിക്കും? ആത്മാർപ്പണം ചെയ്തു കഴിഞ്ഞാല് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. ശാന്തി നേടാനും പരമപദം ഭഗവാന്റെ പ്രാപിക്കാനും ദാസനാകാനും സാധിക്കും. ഇനി 65-ാമത്തെ ശ്ലോകത്തില് ഭഗവാനെ പ്രിയപ്പെട്ടവനാണെങ്കിൽ എങ്ങനെയായിരിക്കണം എന്ന് പറഞ്ഞ? എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. തീർത്ത് പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ അല്ലെ. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞ? എപ്പോഴും ഭഗവാൻ ഓർക്കണം, ഭഗവാന്റെ ഭക്തനാവണം, ഭഗവാനെ ആരാധിക്കണം, ഭഗവാനെ പ്രണമിക്കണം. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിനക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കും. കാരണം എന്താണ്? എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. അപ്പൊ ഭഗവാന്റെ അംശമായതുകൊണ്ട് നമ്മളും സെൽഫിഷ് ആവാൻ കാരണം എന്താണ്? അതുകൊണ്ടാണ് ഭഗവാൻ ഇങ്ങനെ പറയുന്നത്. ഭഗവാനെ മാത്രം, ഭഗവാൻ എന്ന് പറഞ്ഞാൽ എന്നെപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുക. അപ്പൊ നമ്മള് ഭഗവാന്റെ അംശമല്ലേ, അതുകൊണ്ടാണ് നമ്മൾ എന്തായിട്ടുള്ളത്? സെൽഫിഷ് ആയിട്ടുള്ളത് അല്ലെ. അപ്പൊ നമ്മൾ ചെയ്യുന്നത് അതുകൊണ്ട് തന്നെയാണ്. 66-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? സർവധർമ്മങ്ങളെയും ത്യജിച്ച് ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കും. ഭയപ്പെടേണ്ട, നീ എന്ത് ചെയ്യാ? എല്ലാം ഉപേക്ഷിച്ച് എന്നെ ശരണം പ്രാപിക്കും. ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും ഭയപ്പെടേണ്ട എന്ന് പറയും അല്ലെ. 70-ാമത്തെ ശ്ലോകത്തിൽ എങ്ങനെയുള്ളവരാണ് ബുദ്ധി കൊണ്ട് ഭഗവാൻ ആരാധിക്കുന്നതായിട്ട് ഭഗവാൻ പറയുന്നത്? നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ സംഭാഷണം പഠിച്ച് അറിയുന്നവൻ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയും എന്നെ പ്രാപിക്കുകയും ചെയ്യുന്നു. ഭഗവാനെ ആരാധിക്കുക, അതായത് നമ്മൾ തമ്മിൽ നടത്തുന്ന, അർജുനനും ഭഗവാനും തമ്മിൽ നടത്തുന്ന ഈ സംഭാഷണം പഠിച്ചറിയുന്നത്, അതായത് ഭഗവത്ഗീത പഠിക്കുന്നവര് ഭഗവാനെ ബുദ്ധി കൊണ്ട് ആരാധിക്കുകയാണെന്ന് ഭഗവാനോട് പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ ഏത് രൂപത്തിൽ ആരാധിക്കണം എന്നാ ഭഗവാൻ നമുക്ക് പറയുന്നത്?